Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna. Sri Sri Radha Mandir is Pandangurunde. Srimad Bhagavatam Srimad Sagata. Matnanatimrandasya Rananchana Shalagis. Cheshurun Vidam Yena Tasmai Sri Gurudevam. Sri Chaitanya Manavishtam Sthapitam Yena Bhutale. Swayam Dhupagathamakyam Dadadi Sudandikam. Vandeham Sri Guru Sri Yudah Padakamalam Sri Vaishnavamsa. Sri Rupam Sagrachatam Saganatanatam Tam Sachivam. Sadvaitam Savadvitam Parjana Sahitam Krishna Chaitanya Dev Sri Radha Krishna Padam Saganataditam Sri Vishaka Nidam Ye Krishna Karma Sindhu Dinabandhu Jagatpati Krishna Gopika Ganda Radha Ganda Namaste Takanchana Gaurangi Sri Shadi Vrindavaneshwari Rupa Sri Devi Pranamami Haripriya Sagal Padrupa Sakripa Siddhi Vidanam Bhavan Panchtatvatmakam Krishnam Bhaktarubhasarupakam Tavadaram Bhaktakyam Namami Bhaktisati Dhyanandamahanaumi Sarvanandagaram Param Harinama Pudamdevam Bhavaduta Shilopam Mahavadinyaya Krishna Prema Dayade Krishnaya Krishna Chaitanya Namni Vishnupadaya Krishna Prishtaya Kintale Vedanta Swami Namaste Saraswati Devi Gaurava Charni Vishesha Shubhavadi Paschatya Desadharma Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaurava Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Gurve Gaurachandraya, Radhikaya Sadhavye, Krishnaya Krishna Bhaktaya, Bhaktaya. Srila Prabhupada ki jai, Jai Jai Brahmande. Dikabandhu Matsangin, Madguru Manmahadana, Vishtaragamad Bhagya Matananda Namaste. Chandra Srimad Bhagavatam. Jai. ഓക്കെ ശ്രീമദ് ഭാഗവതം ക്ലാസ് ആണ് എന്നാലും നമുക്കിന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചിട്ട് കുറച്ച് മനസ്സിലാക്കാനായിട്ട് നോക്കാം. ഓക്കെ, പിന്നെ ശ്ലോകം ചൊല്ലലി എല്ലാവർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമം ചൊല്ലാം. വേറെ ഒരു ശ്ലോകം ചൊല്ലാം.
സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ എല്ലാ പതിതരായിട്ടുള്ളവർക്കും കാരുണ്യം നൽകുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ള സുദിനമാണിന്ന് ഗൗരപൂർണിമ. ഓക്കെ, ശ്രീല പ്രഭുപാദർ പറയുന്നു, എങ്ങനെയാണോ നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കുന്നത് അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനം ഗൗരപൂർണിമയും. അപ്പൊ അത് ജന്മാഷ്ടമി പോലെ തന്നെ വളരെ വിപുലമായിട്ട് ആഘോഷിക്കണമെന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞു. എല്ലാവർക്കും ഗൗരപൂർണിമ ആശംസകൾ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമം മന്ത്രം എല്ലാവർക്കും ചൊല്ലാം. മറ്റുള്ള ലീലകളിലേക്ക് പോവാം. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ. എല്ലാവർക്കും 3 പ്രാവശ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമം ചൊല്ലിയിട്ട് മന്ത്രം ചൊല്ലി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഭക്തി സേവനത്തിലൊക്കെ വരാനായിട്ട് മഹാപ്രഭുവിന്റെ കാരുണ്യത്തിനായിട്ട്. ഓക്കെ, നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകള് അനേകം ലീലകളുണ്ട് അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ എങ്ങനെയാണോ ശ്രീമദ് ഭാഗവതത്തിൽ വിവരിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമത്തിലും ചൈതന്യ ഭാഗവതത്തിലൊക്കെ ധാരാളമായിട്ട് വിവരിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അതിലെ പ്രധാനപ്പെട്ട ലീലകളെ കുറിച്ചൊക്കെ നോക്കാം. അതിന്റെ മുന്നേ നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറ്റി പറയുന്ന ആ ഒരു ശ്ലോകം നമുക്ക് നോക്കാം. ശ്രീ ചൈതന്യ ചരിതാമൃതം ആദിലീല ഒന്നാം അധ്യായത്തില് 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. നമോ ഭഗവതേ വാസുദേവായ രാധാകൃഷ്ണ പ്രണയ വികൃതിർ സാദിനി ശക്തിരസ്മാ ഏകാത്മനോ അഭിഭൂതി പുരാ ദേഹഭേദം ഗതൗ തൗ ചൈതന്യാഖ്യം പ്രകടമധുനാ തദ്വയം ചൈക്യമാപ്തം രാധാഭാവദ്യുതി സുവരിതം നൗമി കൃഷ്ണസ്വരൂപം. രാധാ കൃഷ്ണ പ്രണയ വികൃതിർ പ്രാദിനി ശക്തിരസ്മാ ഏകാത്മനോ അഭിഭുവി പുരാ ദേഹഭേദം ഗതൗ ചൈതന്യാഖ്യം പ്രകടമധുനാ തദ്വയം ചൈക്യമാപ്തം രാധാഭാവദ്യുതി സുവരിതം നൗമി കൃഷ്ണസ്വരൂപം. ശ്രീ രാധാകൃഷ്ണന്മാരുടെ പ്രേമ വ്യവഹാരങ്ങൾ ഭഗവാന്റെ അന്തരംഗ ആഹ്ലാദിനി ശക്തിയുടെ ആവിഷ്കാരങ്ങളാകുന്നു. ശ്രീ രാധയും കൃഷ്ണനും മൗലികമായി ഒരേ വ്യക്തിത്വം തന്നെയെങ്കിലും അവർ കാലാതീതമായി രണ്ടായിരുന്നു ഭേദം. ഒഴിത ആ 2 ദിവ്യ വ്യക്തിത്വങ്ങളും ശ്രീകൃഷ്ണ ചൈതന്യനായി വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. പ്രകാരം ശ്രീമതി രാധാറാണിയുടെ മേനി നിറവും മനോഭാവവും സ്വീകരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു.
ഇപ്പൊ ഭഗവാൻ തന്നെ ലീലകൾ ചെയ്യാനായിട്ട് അല്ലെ, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി അല്ലെ, അങ്ങനെ രണ്ടായിട്ട് ലീലകൾ ചെയ്യാനായിട്ട് വരികയുണ്ടായി. അവർ രണ്ടുപേരും വീണ്ടും ഒന്നായിട്ട് തിരികെയുണ്ടായി. അതാണ് ഗൗരംഗ മഹാപ്രഭു ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ശ്ലോകം കൂടി നോക്കാം. 6ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീരാധയാ പ്രണയ മഹിമാ കീദൃശോ വാനൈവ. ശ്രീരാധയാ പ്രണയ മഹിമാ കീദൃശോ വാനൈവ. സ്വാദോ യേനാത്ഭുത മധുരിമാ കീദൃശോ വാ മദീയഃ. സഖ്യം ചാസ്യമതനുഭവതാ കീദൃശം വേദി ലോപാത്. തദ്ഭാവാട്യ സമജനീ ശജീഗർഭസിന്ധോ ഹരീന്ദു. ശ്രീരാധയാ പ്രണയ മഹിമാ കീദൃശോ വാനൈവ. സ്വാദോ യേനാത്ഭുത മധുരിമാ കീദൃശോ വാ മദീയാ. സഖ്യം ശാസ്യമതനുഭവതാ കീദൃശം വേദി ലോപാത്. തദ്ഭാവാട്യ സമജനീ ശജീഗർഭസിന്ധോ ഹരീന്ദു. രാധാപ്രേമത്തിന്റെ മഹത്വവും ആ പ്രേമത്തിലൂടെ ശ്രീരാധയ്ക്ക് മാത്രം ആസ്വദിക്കുവാൻ കഴിയുന്നതിനുള്ള വിസ്മയകരമായ ഗുണങ്ങളും തന്റെ പ്രേമത്തിന്റെ മാധുര്യം അനുഭവിക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന പരമാനന്ദവും സ്വയം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ച ഭഗവാൻ ഹരി ശ്രീരാധയുടെ ഭാവവികാരങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് ശചീദേവിയുടെ ഗർഭത്തിൽ നിന്ന് ആവിർഭവിച്ചു. സമുദ്രത്തിൽ നിന്നും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നത് പോലെ എന്ന് പറഞ്ഞത് കൃഷ്ണനോട് രാധാറാണിക്കുള്ള പ്രേമത്തിന്റെ മഹത്വം, ആ പ്രേമത്തിലൂടെ ശ്രീമതി രാധാറാണി ആസ്വദിക്കുന്ന വിസ്മയമായ ഗുണങ്ങള്, ആ പ്രേമത്തിന്റെ മാധുര്യം അനുഭവിക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന പരമാനന്ദം, ഇതൊക്കെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഭഗവാൻ രാധാറാണിയുടെ ഭാവവികാരങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ട് ശ്രീ ഗൗരംഗ മഹാപ്രഭുവായിട്ട്, ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ രഹസ്യമായിട്ടുള്ള കാരണങ്ങളെ കുറിച്ച് അതുകൂടി നോക്കിയിട്ട് നമുക്ക് അത് അതിന്റെ ഒരു സംഗ്രഹമായിട്ടുള്ള കാര്യമാണ് ഞാൻ വായിക്കുന്നത്, മുഴുവനായിട്ട് എടുക്കുന്നത്. ചൈതന്യ ചരിതാമൃതം എന്ന ഇതിഹാസത്തിന്റെ ഈ അധ്യായത്തിൽ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് പ്രധാനപ്പെട്ട 3 സ്വകാര്യ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയായിരുന്നെന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഊന്നി പറയുന്നു. കൃഷ്ണപ്രേമ വിനിമയത്തിന്റെ ആശ്രയ വിഗ്രഹമായ ശ്രീമദ് രാധാറാണിയുടെ ഭാവം ആസ്വദിക്കുക എന്നതായിരുന്നു പ്രഥമ ഉദ്ദേശം. കൃഷ്ണൻ ശ്രീമദ് രാധാറാണിയുടെ ദിവ്യപ്രേമ വിനിമയങ്ങളുടെ സംഭരണിയാണ്. ആ പ്രേമ വിനിമയങ്ങളുടെ വിഷയം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും ആശ്രയം രാധാറാണിയുമാണ്. അപ്രകാരം ആശ്രയമായ കൃഷ്ണൻ വിഷയമായ രാധാറാണിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ പ്രേമരസം ആസ്വദിക്കുവാൻ ആഗ്രഹിച്ചു. തന്നിൽ തന്നെയുള്ള അതീന്ദ്രിയ പ്രേമരസം മനസ്സിലാക്കുകയായിരുന്നു ആവിർഭാവത്തിന്റെ 2ാമത്തെ കാരണം. ശ്രീകൃഷ്ണ ഭഗവാൻ മാധുര്യ സർവസ്വമാകുന്നു. കൃഷ്ണനോടുള്ള രാധാറാണിയുടെ ആകർഷണം ഉത്കൃഷ്ടമാണ്. ആ ആകർഷണം അനുഭവിക്കുന്നതിനും സ്വന്തം അതീന്ദ്രിയ മാധുര്യം മനസ്സിലാക്കുന്നതിനും അവിടുന്ന് രാധാറാണിയുടെ മനോഭാവം സ്വീകരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചതിന്റെ 3ാമത്തെ ലക്ഷ്യം രാധാറാണി രുചിച്ച അതേ ആനന്ദാനുഭൂതി ആസ്വദിക്കാനായിരുന്നു. രാധാറാണി അവിടുന്ന് സഹവാസം നിസ്സംശയം ആസ്വദിച്ചു എന്ന് ഭഗവാൻ കരുതി അവിടുന്ന് രാധാറാണിയുടെ സഹവാസം ആസ്വദിക്കുകയും ചെയ്തു. എങ്കിലും ആ ആധ്യാത്മിക യുഗളങ്ങൾ തമ്മിലുള്ള അതീന്ദ്രിയ പ്രേമരസ വിനിമയം കൃഷ്ണനേക്കാൾ സന്തോഷിപ്പിച്ചത് രാധാറാണിയെയായിരുന്നു. കൃഷ്ണന്റെ സഹവാസത്തിൽ രാധാറാണി കൃഷ്ണനേക്കാൾ കൂടുതൽ അതീന്ദ്രിയ നിർവൃത്തി അനുഭവിച്ചു. അത് മനസ്സിലാക്കുവാൻ അവിടുന്ന് രാധാഭാവം സ്വീകരിച്ചു. കൃഷ്ണനെ സംബന്ധിച്ച് രാധാറാണിയുടെ ഭാവത്തിൽ ആസ്വദിക്കുക എന്നത് അസാധ്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അവളുടെ സ്ഥാനം അവിടുന്ന് തികച്ചും അപരിചിതമായിരുന്നു. കൃഷ്ണൻ അതീന്ദ്രിയ പുരുഷനും രാധാറാണി അതീന്ദ്രിയ സ്ത്രീയുമാണ്. അതുകൊണ്ട് കൃഷ്ണനെ സ്നേഹിക്കുന്നതിന്റെ അതീന്ദ്രിയ ആനന്ദം അറിയുന്നതിന് ശ്രീമതി രാധാറാണിയുടെ വികാരങ്ങളും ശരീരകാന്തിയും സ്വീകരിച്ച് കൃഷ്ണൻ സ്വയം ശ്രീ ചൈതന്യ മഹാപ്രഭുവായി പ്രത്യക്ഷപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് ഈ രഹസ്യ അഭിലാഷങ്ങൾ സഫലീകരിക്കുന്നതിനും ആയിരുന്നു. മാത്രമല്ല
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കീർത്തനം ചെയ്യുന്നതിന്റെ വിശേഷാൽ പ്രാധാന്യം പ്രചാരം ചെയ്യുന്നതിനും അദ്വൈത മഹാപ്രഭുവിന്റെ അദ്വൈതാചാര്യരുടെ ക്ഷണത്തിന് മറുപടി നൽകുന്നതിനുമാണ് മഹാപ്രഭു അവതരിച്ചത്. ഇവ രണ്ടാം നിലയിലുള്ള കാരണങ്ങളായി അദ്വൈതാചാര്യര് എല്ലാ ദിവസവും സാലഗ്രാമശിലയില് തുളസിയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ കലിയുഗത്തിലുള്ള പതിതാത്മാക്കളെയൊക്കെ രക്ഷിക്കുവാൻ മറ്റാരെ കൊണ്ടും കഴിയില്ല, അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ അതിന് സാധിക്കുള്ളൂ. കൃഷ്ണ അങ്ങ് തന്നെ ഇവിടെ വന്നിട്ട് അവർക്കൊക്കെ ഹരിനാമം വിതരണം ചെയ്യണം, അവർക്കൊക്കെ ഭക്തി സേവനത്തിൽ ഏർപ്പെടാനുള്ള കാരുണ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുകയായി. ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമി ആയിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ വിശ്വസ്ത ഭക്തരിൽ മുഖ്യൻ. ഭഗവാന്റെ ഈ രഹസ്യ ലക്ഷ്യങ്ങൾ സ്വരൂപ് ദാമോദരന്റെ കുറിപ്പ് പുസ്തകം വെളിപ്പെടുത്തും. രൂപഗോസ്വാമിയുടെ വിവിധ പ്രാർത്ഥനകളിലും കവിതകളുടെയും പ്രസ്താവനകളിലൂടെ ഈ വെളിപ്പാടുകൾ സ്ഥിരീകരിച്ചു. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്. കൃഷ്ണദാസ് കവിരാജ് സംബന്ധിച്ചു. ഓക്കെ, ഇത് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഞാനിത് നോക്കാം, ഇത് ഷെയർ ചെയ്യാം. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അതിന് ചുരുക്കമായിട്ട് ഓരോ ലീലകളെ കുറിച്ചിട്ട് വിവരിച്ചിട്ടുണ്ടായിരുന്നു, നോക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ലക്ഷ്യത്തെ കുറിച്ച് സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും ഭഗവത് പ്രചരണത്തിന്റെ ശ്രേഷ്ഠ ദൂതനുമായ ശ്രീ ചൈതന്യ മഹാപ്രഭു ബംഗാളിലെ നവദ്വീപ് നഗരത്തിൽ 1/4 വ്യാപിച്ചു കിടക്കുന്ന ശ്രീധാം മായാപൂരിൽ 1486 ഫെബ്രുവരിയിൽ ഫാൽഗുനി പൂർണിമ ദിനത്തിൽ അവതരിച്ചു. അക്കാലത്ത് വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായി നവദ്വീപ് അറിയപ്പെട്ടിരുന്നതിനാൽ പണ്ഡിത ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ പിതാവുമായ ശ്രീ ജഗന്നാഥ മിശ്ര വിദ്യാഭ്യാസം നേടുവാനായി സിൽഹത്ത് ജില്ലയിൽ നിന്നും നവദ്വീപിലേക്ക് എത്തിച്ചേർന്നു. നവദ്വീപിലെ മഹാപണ്ഡിതനായ നീലാംബര ചക്രവർത്തിയുടെ പുത്രി ശ്രീമതി ശജി ദേവിയെ വിവാഹം കഴിച്ച് ഗംഗാ നദിയിലെ തീരത്ത് അദ്ദേഹം ഗൃഹസ്ഥ ജീവിതം ആരംഭിച്ചു. ജഗന്നാഥ മിശ്രയ്ക്ക് ശ്രീമതി ശജി ദേവിയിൽ നിരവധി പുത്രിമാരുണ്ടായെങ്കിലും അവരിൽ അധികം പേരും നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു. എന്നാൽ ഇളയ പുത്രന്മാരായ വിശ്വരൂപനും വിശ്വംഭരനും വളർന്നു മാതാപിതാക്കളുടെ സ്നേഹത്തിന് പാത്രരായി. ഇളയവനും 10ാമത്തെ പുത്രനുമായ വിശ്വംഭരൻ നിമായി പണ്ഡിതൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അനന്തരം പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചതിനു ശേഷം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന നാമത്തിൽ നാമധേയത്തിൽ പ്രശസ്തനായി തീർക്കുകയും ചെയ്തു. സജിദേവിക്കും ജഗന്നാഥ മിശ്രയ്ക്കും അനേകം കുട്ടികൾ ഉണ്ടായെങ്കിലും അവരൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെടുകയുണ്ടായില്ലേ. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ അവിടെ വേപ്പ് മരത്തിന്റെ അടിയിലായിട്ട് അവതരിച്ചു എന്ന് പറയും. നീം ട്രീ അല്ലെ, വേപ്പ് മരത്തിന് നീം എന്ന് പറയും. നിമായി ആ വേപ്പ് മരത്തിന്റെ അടിയിലായിട്ടാണ് അവതരിച്ചിട്ടുള്ളത്. നമുക്കിപ്പോഴും മായാപൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചൈതന്യ മഠത്തിൽ അല്ലെ, അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചിട്ടുള്ള ആ വേപ്പ് മരം, അവിടെ ആ സ്ഥലവും കാണാനായിട്ട് സാധിക്കും. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു 48 വർഷങ്ങൾ അതീന്ദ്രിയ ഏർപ്പെടുകയും 1455 ശതാബ്ദി വർഷത്തിൽ പുരിയിൽ വെച്ച്
ലീലകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. 24 വയസ്സ് വരെ അദ്ദേഹം വിദ്യാർത്ഥിയും ഗൃഹസ്ഥാശ്രമിയുമായി നവദ്വീപിൽ വസിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പത്നി ലക്ഷ്മിപ്രിയക്ക് ചെറുപ്രായത്തിൽ അന്ത്യം സംഭവിക്കുമ്പോൾ അദ്ദേഹം പരദേശത്തായിരുന്നു. പശ്ചിമ ബംഗാളിൽ നിന്നും മടങ്ങി വന്ന അദ്ദേഹത്തോട് മാതാവ് വീണ്ടും വിവാഹം ചെയ്യാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പത്നി ശ്രീമതി വിഷ്ണുപ്രിയ ദേവിയായിരുന്നു. ചൈതന്യ മഹാപ്രഭു 24 വയസ്സിൽ സന്യാസം സ്വീകരിക്കാൻ ശ്രീമതി വിഷ്ണുപ്രിയ ദേവി ജീവിതകാലം മുഴുവൻ ചൈതന്യ മഹാപ്രഭുവിന്റെ വേർപാടിൽ ഭക്തി സേവനം. സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണ് വിഷ്ണുപ്രിയ ആയിട്ട് വന്നത്. സന്യാസം സ്വീകരിച്ച ശേഷം മഹാപ്രഭു തന്റെ കേന്ദ്ര കാര്യാലയം മാതാവായ ശചി ദേവിയുടെ ആവശ്യപ്രകാരം ജഗന്നാഥപുരിയിൽ 24 വർഷം താമസിക്കേണ്ട കാലയളവിൽ അദ്ദേഹം ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുന്നത് 6 വർഷത്തോളം ഭാരതത്തിലുടനീളം നിരന്തരം സഞ്ചരിക്കുകയുണ്ടായി. 6 വർഷത്തോളം ഇന്ത്യ മുഴുവനായിട്ട് സഞ്ചരിക്കുകയുണ്ടായി അല്ലെ. അതിൽ ഈയുടെ സൗത്ത് ഇന്ത്യയിലും ഒക്കെ വരികയുണ്ടായി അല്ലെ. കേരളം, തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട്, കർണാടക ഇവിടെയൊക്കെ വന്നിട്ട് ഭഗവാൻ സന്ദേശങ്ങൾ തിരുത്തുകയുണ്ടായി. ഷജി മാതാവിന്റെ ആവശ്യപ്രകാരം, ആഗ്രഹപ്രകാരമാണ് ജഗന്നാഥപുരിയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ ചെയ്യുകയുണ്ടായത്. നമുക്കറിയാം ജഗന്നാഥ ഭഗവാൻ പറയുന്നത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. രാധാറാണിയിൽ വേർപെട്ടിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് ജഗന്നാഥ ഭഗവാൻ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് കൃഷ്ണന്റെ വേർപാട് രാധാറാണിയുടെ ഭാവത്തിലാണ്. ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുന്നു. മാത്രമല്ല ഭഗവത്ഗീത ഉപദേശങ്ങളെ പ്രായോഗികവും കാര്യക്ഷമമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യ പുരുഷനായി വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെ ആ മഹത് ഗ്രന്ഥത്തിൽ അന്ത്യോപദേശമായി ഒരാൾ മതാനുസാരിയായ എല്ലാവിധ കർമ്മങ്ങളും ഉപേക്ഷിച്ചു തന്നെ ഏക ആരാധ്യ പുരുഷനായി അംഗീകരിക്കണമെന്ന് ഭഗവാൻ നിഷ്കർഷം. അപ്രകാരം പ്രവർത്തിക്കുന്നുവെങ്കിൽ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും തന്റെ ഭക്തന്മാർ സംരക്ഷിക്കപ്പെടുമെന്നും അനന്തരം അവർ ഉത്കണ്ഠയ്ക്ക് ഹേതുവായി യാതൊന്നും ഉണ്ടാകില്ലെന്നും ഭഗവാൻ ഉറപ്പു നൽകി. നിർഭാഗ്യവശാൽ അജ്ഞാനികളായവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരിട്ടുള്ള നിർദ്ദേശമുണ്ടായിട്ട് പോലും ഭഗവത്ഗീതോപദേശങ്ങളെയും ഭഗവാനെയും ഒരു മഹത് ചരിത്ര പുരുഷനായി തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. ഭഗവാനെ യഥാർത്ഥ പരമദൈവ പുരുഷനായി അവർക്ക് അംഗീകരിക്കാനാകുന്നില്ല. അത്തരം അജ്ഞാനികളായവരെ നിരവധി അഭക്തന്മാർ വഴിതെറ്റിക്കുന്നു. ആകയാലാണ് ഭഗവത്ഗീതോപദേശങ്ങളുടെ മഹാപണ്ഡിതന്മാർക്ക് തെറ്റായി വ്യാഖ്യാനിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾക്ക് ശേഷം പണ്ഡിതരായ അസംഖ്യം വിദ്വാൻമാർ ഭഗവത്ഗീതയ്ക്ക് നൂറുകണക്കിന് വ്യാഖ്യാനങ്ങൾ അനുസരിച്ചു. എന്നാൽ അവയിൽ മിക്കവയും സ്വതാല്പര്യ സംരക്ഷണാർത്ഥം രചിക്കപ്പെട്ടത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയുടെ ശ്രീമദ് ഭാഗവത്തിന്റെ അവതാരികയിലുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ കുറച്ച് വേഗത്തിൽ വായിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചൈതന്യ ചരിതാമൃതം ഇല്ലാത്തവർക്ക് ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിന്റെ അവതാരികയിൽ ശ്രീല പ്രഭുപാദ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് വളരെ വിശദമായിട്ട് വായിച്ചു. അപ്പൊ എന്താ പറയുന്നത്, ഭഗവത്ഗീതയിൽ ധാരാളം നിർദ്ദേശങ്ങൾ ഭഗവാൻ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. ഭഗവാൻ ഉറപ്പു തരുന്നു, എന്റെ മറ്റുള്ള ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കും അല്ലെ. ഞാൻ നിന്റെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷിക്കാം എന്നൊക്കെ അല്ലെ. അങ്ങനെ ധാരാളം നിർദ്ദേശങ്ങൾ നൽകുന്നു. എന്നാൽ ആരും തന്നെ അത് പാലിക്കുന്നില്ല. ഇതൊക്കെ ഒരു വേറെ മറ്റാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ അതൊരു കഥയായിട്ട് ഒരു ചരിത്രമായിട്ടൊക്കെ കരുതിയിട്ട് അവര് വിശ്വസിച്ചിരുന്നില്ല. അതിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അതുപോലെ പലരും ഭഗവാൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ അവര് പലരും തെറ്റിദ്ധരിപ്പിക്കും. മാമേകം ശരണം, എന്നെ ശരണം പ്രാപിക്കുന്നു, എന്നെ മാത്രം അല്ലെ. പലരും എന്നാല് ഓരോരോ ആൾക്കാരും വന്നിട്ട് കപട ഗുരുക്കന്മാരൊക്കെ വന്നിട്ട് എന്നെ ശരണം പ്രാപിക്കുന്നു, അവരെ ശരണം പ്രാപിച്ചാൽ അവര് സംരക്ഷിക്കുന്നു. ധാരാളം ആൾക്കാർ വഴിതെറ്റിക്കുന്ന തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ജനങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് എല്ലാവർക്കും കാരുണ്യ വിതരണം ചെയ്യാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത്. അതിൽ വരുന്ന ഭഗവത്ഗീതയ്ക്ക് അനേകം ഭാഷകളുണ്ട്. എന്നാൽ അതൊക്കെ ഓരോരാളുടെ താല്പര്യാർത്ഥമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. എന്നിട്ടും സാമാന്യ ജനങ്ങളെ ബോധവാന്മാരാക്കുവാനും മതാചാര നിഷ്ഠയുള്ളവരെയും ദാർശനികന്മാരെയും ആദിപുരുഷനും സർവകാരങ്ങളുടെയും കാരണമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ സ്ഥാനം എന്തെന്ന് ബോധ്യപ്പെടുത്തുവാനും ഭഗവാന്റെ മഹാഭക്തനായി ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. വ്രജരാജാവിന്റെ നന്ദമഹാരാജാവിന്റെ പുത്രനായി വ്രജഭൂമിയിൽ അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യ പുരുഷനാകയാൽ
സർവരാലും ആരാധീനയാകുന്നു എന്ന സന്ദേശമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭാഷണങ്ങളുടെ സാരാംശം. ചൈതന്യ മഹാപ്രഭുവിന്റെ അസംഖ്യം ഭക്തന്മാർ ശ്രീ വൃന്ദാവൻ ദാസ് ഠാക്കൂർ, ശ്രീ ലോചൻ ദാസ് ഠാക്കൂർ, ശ്രീല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി, ശ്രീ കവി കർണപുര, ശ്രീ പ്രബോധാനന്ദ സരസ്വതി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രഘുനാഥ് ഭട്ട ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാൽ ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി എന്നിവരും കഴിഞ്ഞ 200 വർഷങ്ങൾക്കുള്ളിൽ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ, ബലദേവ് വിദ്യാഭൂഷൺ, ശ്യാമാനന്ദ ഗോസ്വാമി, നരോത്തമദാസ് ഠാക്കൂർ, ഭക്തി വിനോദ് ഠാക്കൂർ, ഏറ്റവും ഒടുവിൽ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ ഗുരു തുടങ്ങി മറ്റനേകം പ്രഖ്യാതരായ മഹാപണ്ഡിതന്മാരും ഭഗവത് ഭക്തരും ഭഗവാന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശ കൽപ്പനകളെക്കുറിച്ചും ബൃഹത്തായ ഗ്രന്ഥങ്ങളും സാഹിത്യങ്ങളും രചിച്ചു. വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ ശാസ്ത്രങ്ങളെ ആധാരമാക്കിയുള്ള അത്തരം സാഹിത്യങ്ങളും മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളും ആധികാരിക സാഹിത്യങ്ങളും പ്രാമാണിക ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടവയാണ്. അവയൊക്കെ അദ്വിതീയവും രചനാ സൗകുമാര്യത്താൽ അതിവിശിഷ്ടവും അവതരണത്തിന്റെ അപ്രതിമവും അതീന്ദ്രിയജ്ഞാനത്താൽ പൂരിതവുമാണ്. നിർഭാഗ്യവശാൽ ലോക ജനത ഇപ്പോഴും അവയെക്കുറിച്ച് അജ്ഞരാണ്. എന്നാൽ ഏറിയ കൂറും സംസ്കൃതത്തിലും ബംഗാളിയിലുമുള്ള ഈ സാഹിത്യങ്ങൾ എപ്പോഴാണോ വിശുദ്ധയാകെ പ്രകാശമാനമാക്കുവാൻ പ്രത്യേകമിക്കുന്നത്, എപ്പോഴാണോ ചിന്തിക്കുന്ന ജനതയുടെ മുന്നിലെ അവയെ അവതരിപ്പിക്കാനാവുന്നത്, അപ്പോൾ ഗുരുശിഷ്യ പാരമ്പര്യ ശൃംഖലയിലെ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെടാത്ത കാൽപ്പനിക മാർഗങ്ങളിലൂടെ വ്യർത്ഥമായി സന്തോഷവും സമാധാനവും സമൃദ്ധിയും കണ്ടെത്താൻ ശ്രമിക്കുന്ന രോഗഗ്രസ്തരായ ഈ ഭുവനത്തിൽ ഭാരതത്തിന്റെ ശിശസ്സും പ്രേമ സന്ദേശവും ഉജ്ജ്വലദീപ്തമാകും. ബംഗാളിയിലും സംസ്കൃതത്തിലും ഒക്കെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ പ്രഭുപാദർ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ, പിന്നീട് അത് മറ്റുള്ള ഭാഷകളിലൊക്കെ. ാണ് ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ വായിച്ചു പോവാം. അത് ഷെയർ ചെയ്യാൻ, അത് ഓരോ ലീലകളെ കുറിച്ചിട്ടും ഓരോ ഫയലാണ്. അപ്പോൾ അത് മെയിലിൽ പോയിട്ട് ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഓക്കെ. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു നിമായി അല്ലെ, നിമായി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പൊ ആ നിമായി കരച്ചൽ നോക്കുന്ന ആര്യയെ കുറിച്ചിട്ടാണ് ഇതിൽ ഷെയർ ചെയ്യാൻ അത് പറ്റില്ല. അതുപോലെ ഫയലായതുകൊണ്ട് സോറി.
ഓക്കെ. മഹാപ്രഭു തന്റെ മടിയിലിരുന്ന് കരഞ്ഞപ്പോൾ ചുറ്റും കൂടി നിന്നിരുന്ന സ്ത്രീകൾ കരഘോഷം മുഴക്കിക്കൊണ്ട് ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ശ്രവണമധുരമായി പ്രകീർത്തിച്ചു. ഉടൻ തന്നെ കുഞ്ഞുക തന്റെ കരച്ചിൽ നിർത്തി സവിശേഷ സംഭവം അയൽക്കാർ സംഭ്രമത്തോടെയും ആദരവോടെയുമാണ് വീക്ഷിച്ചത്. ചിലപ്പോഴൊക്കെ യുവതികൾ മഹാപ്രഭുവിനെ കരയിപ്പിച്ച ശേഷം ദിവ്യനാമജപത്താൽ കരച്ചിൽ നിർത്തിച്ച് ആനന്ദിച്ചിരുന്നു. അങ്ങനെ നന്ന ചെറിയ പ്രായത്തിൽ തന്നെ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമ മഹാത്മ്യം പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ചു. ബാല്യകാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നിമായി എന്ന നാമത്താൽ അറിയപ്പെടുന്നു. ഭവനാങ്കണത്തിലെ നിംബ വേപ്പ് വൃക്ഷച്ചുവട്ടിൽ ജനിച്ചതിനാകയാൽ മഹാപ്രഭുവിന്റെ സ്നേഹസമ്പന്നമായ അമ്മ നൽകിയ നാമമാണ് നിമായി എന്ന്. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ളത് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുവാനാണ് അല്ലെ. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്തപ്പോൾ തന്നെ, ചെറിയ കുട്ടിയായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ഉറക്കെ കരയുക. അപ്പോഴ് ചുറ്റിലും കൂടി നിന്നവരൊക്കെ ഹരി ഹരി എന്ന് പറയുമ്പോഴേ കരച്ചിൽ നിർത്തി. നിമായിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ അന്നപ്രാശ ചടങ്ങ് നടത്തിയ വേളയിൽ നിമായി തന്റെ ഭാവി കർമ്മങ്ങളുടെ സൂചന നൽകി. കുഞ്ഞിന്റെ ഭാവി താല്പര്യങ്ങളെ കുറിച്ചുള്ള സൂചന ലഭിക്കുവാനായി നാണയങ്ങളും ഗ്രന്ഥങ്ങളും നൽകുന്ന ആചാരം അക്കാലത്ത് നിലനിരുന്നു. മഹാപ്രഭുവിന്റെ ഒരു വശത്ത് നാണയങ്ങളും മറുവശത്ത് ശ്രീമദ് ഭാഗവതം വെച്ചിരുന്നു. നിമായി ആകട്ടെ ഭാഗവതമാണ് തെരഞ്ഞെടുത്തത്. ചോറൂണിന്റെ സമയത്ത് അന്നപ്രാശ ചടങ്ങൊക്കെ നടക്കുമ്പോൾ അങ്ങനെയുള്ള ആചാരങ്ങൾ ചിലയിടത്തൊക്കെ ഉണ്ട്. ധാരാളം വസ്തുക്കള് അവിടെ വെക്കും. കുട്ടിയുടെ മുന്നിലായിട്ട് നാണയങ്ങളും സ്വർണവും ശ്രീമദ് ഭാഗവതവും വസ്ത്രവും മറ്റുള്ള അനേകം വസ്തുക്കളൊക്കെ. എന്നാല് എന്താണോ ആ കുട്ടി എടുക്കുന്നത് അതിലായിരിക്കും ആ കുട്ടിക്ക് താല്പര്യം. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടും പൈസയും മറ്റുള്ള വസ്തുക്കളൊക്കെ വെച്ചിട്ട് നിമായി എന്താണ് പോയിട്ട് എടുത്തിട്ടുള്ളത്? ശ്രീമദ് ഭാഗവതമാണ് എടുത്തിട്ടുള്ളത്. അവർക്കൊക്കെ മനസ്സിലായി. പിന്നീട് മോഷ്ടാക്കൾ നിമായിയെ തട്ടിക്കൊണ്ടുപോകുന്ന ലീലയെ കുറിച്ചിട്ടാണ്. പല ലീലകൾ നോക്കിയാലും ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതേ ലീലകളെ തന്നെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന പല ലീലകളും. കള്ളന്മാരെ നിമായിയെ എടുത്തുകൊണ്ടുപോകുന്നതായിട്ടുള്ള ലീലയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരിക്കൽ ഒരു മോഷ്ടാവ് നിമായിയുടെ ആഭരണങ്ങൾ അപഹരിക്കുക എന്ന ദുരുദ്ദേശത്തോടെ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി. എന്നാൽ ശിശുവിൽ നിന്നും ആഭരണങ്ങൾ അപഹരിക്കാൻ വിജന സ്ഥലം അന്വേഷിച്ചു സംഭ്രാന്തനായി അലഞ്ഞു നടന്ന മോഷ്ടാവ് കറങ്ങിത്തിരിഞ്ഞൊടുവിൽ ജഗന്നാഥ മിശ്രയുടെ തന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. പീഡിപ്പിക്കപ്പെടുമെന്ന ഭയം നിമിത്തം ഉടൻ തന്നെ നിമായിയെ അവിടെ ഉപേക്ഷിച്ച് അയാൾ കടന്നു കളഞ്ഞു. അങ്ങനെ നിമായി തന്നെ അപഹരിക്കാൻ തുനിഞ്ഞ ആ മോഷ്ടാവിന്റെ തോളത്തിരുന്ന് ഒരു വിനോദയാത്ര നടത്തി മടങ്ങിയെത്തി. നഷ്ടപ്പെട്ട ശിശുവിനെ തിരിച്ചു കിട്ടിയ മാതാപിതാക്കളും ബന്ധുക്കളും അത്യധികം സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ആഭരണങ്ങൾ മോഷ്ടിക്കുവാനായിട്ട് നിമായിയെ എടുത്തിട്ട് ചുമലിലേറ്റിട്ട് കള്ളന്മാർ പോയി അല്ലെ. അപ്പൊ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നിമായി വീണ്ടും തിരിച്ചെത്തുകയുണ്ടായി. അവർക്ക് എവിടേക്കും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വേറൊരു ലീലയില് നിമായി തീർത്ഥാടകനായിട്ടുള്ള ബ്രാഹ്മണനെ അനുഗ്രഹിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഒരിക്കൽ തീർത്ഥാടകനായ ഒരു ബ്രാഹ്മണൻ ജഗന്നാഥ മിശ്രയുടെ അതിഥിയായി അവിടെ ആഗതനായി. അദ്ദേഹം ഭഗവാന് ഭക്ഷണം നിവേദിക്കുന്ന സമയം നിമായി അവിടെ ആ ഭക്ഷണം കഴിച്ചു. നിവേദിക്കുന്നതിന് മുമ്പ് കുഞ്ഞ് ഭക്ഷിച്ചതിനാൽ ആ ബ്രാഹ്മണൻ വീണ്ടും ഭക്ഷണം തയ്യാറാക്കി. എന്നാൽ വീണ്ടും നിവേദ്യം സമർപ്പിക്കുന്നതിന് മുമ്പായി കുഞ്ഞ് അവിടെ പ്രത്യക്ഷപ്പെട്ട് ഭക്ഷണം കഴിക്കേണ്ടത്. പല ആവർത്തി ഇത് തന്നെ സംഭവിച്ചപ്പോൾ നിമായിയെ ഉറക്കിക്കിടത്തി കൂട്ടിയിട്ടു. പാതിരാത്രി ആയപ്പോൾ ഭവനത്തിലെ മുഴുവൻ അംഗങ്ങളും ഗാഠനിദ്രയിലാണ്ട സമയത്ത് ബ്രാഹ്മണൻ പ്രത്യേകമായി തയ്യാറാക്കിയ ഭക്ഷണം ഭഗവത് മൂർത്തിക്ക് സമർപ്പിച്ചു. എന്നാൽ നിമായി തീർത്ഥാടകന്റെ മുന്നിൽ ആവിർഭവിക്കുകയും മുമ്പത്തെ അതേ രീതിയിൽ ബ്രാഹ്മണന്റെ നിവേദ്യ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. അത്യധികം ആകുലചിത്തനായ ബ്രാഹ്മണൻ വിലപിക്കുവാൻ തുടങ്ങി. എന്നാൽ സകലരും ഗാഠനിദ്രയിലായതിനാൽ ആരും ബ്രാഹ്മണ വിലാപം ശ്രവിച്ചില്ല. ആ സമയം നിമായി ഭഗവത് രൂപത്തിൽ ആ ബ്രാഹ്മണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും താൻ സ്വയം കൃഷ്ണനാണെന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം മറ്റുള്ളവരെ അറിയിക്കുന്നതിൽ നിന്നും ബ്രാഹ്മണനെ വിലക്കിയതിനു ശേഷം നിമായി തന്റെ മാതാവിന്റെ അടുത്തേക്ക് മടങ്ങി. എന്താ പറയുന്നത്? ഒരു ബ്രാഹ്മണൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മൂർത്തിക്ക് ഭഗവാന് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ മൂർത്തിക്ക് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യങ്ങള് സ്വന്തമായിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവെക്കുകയുണ്ടായി. അപ്പോഴാരാണോ നിമായി വന്നിട്ട് എടുത്ത് കഴിക്കേണ്ടത്. അങ്ങനെ 2-3 പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ പിന്നീട്
നിമായിയെ ഉറക്കിക്കിടത്തിയിട്ട് റൂം പുറത്തു നിന്ന് പൂട്ടിയിട്ട് ബ്രാഹ്മണൻ വീണ്ടും കുക്കിംഗ് ഒക്കെ ആരംഭിച്ചു അല്ലെ. വീണ്ടും നിവേദ്യങ്ങളൊക്കെ വിളമ്പി അവിടെ വെച്ചപ്പോൾ ആരാ വന്നിട്ടുള്ളത്? നിമായി തന്നെ വീണ്ടും വന്നിട്ട് കഴിക്കുകയുണ്ടായി. പിന്നീട് ആ ബ്രാഹ്മണൻ കരയാൻ തുടങ്ങി. ആരും തന്നെ, എല്ലാവരും ഉറക്കത്തിലായതുകൊണ്ട് ആരും കേട്ടില്ല. പിന്നീട് ദർശനം നൽകുകയുണ്ടായി. ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അദ്ദേഹത്തിന് ആ ബ്രാഹ്മണന് ദർശനം നൽകുകയുണ്ടായി. എന്നാൽ നീ ഈ കാര്യം മറ്റാരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് അത് പിന്നീട് ഗംഗാതീരത്തിലെ കുസൃതികളെ കുറിച്ചിട്ട് പറയുന്നു. കുസൃതിയായ നിമായി വല്ലപ്പോഴും ഒക്കെ ഗംഗാ സ്നാനം ചെയ്യുന്ന യാഥാസ്ഥികരായ ബ്രാഹ്മണരെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. വെള്ളം തെറിപ്പിച്ച് അവരെ ശല്യം ചെയ്യുന്ന എന്ന പരാതിയുമായി നിമായിയുടെ പിതാവിന്റെ അടുക്കൽ ബ്രാഹ്മണർ എത്തുമ്പോൾ നിമായി താൻ പാഠശാലയിൽ നിന്നാണ് വരുന്നത് എന്ന വ്യാജേന പുസ്തകങ്ങളുമായി ഉടനെ തന്നെ തന്റെ പിതാവിന്റെ മുന്നിലെത്തി. സ്നാനഘട്ടത്തിൽ നല്ല ഭർത്താക്കന്മാർ ലഭിക്കാനായി ശിവപൂജ നടത്തുന്ന അയൽപക്കത്തുള്ള പെൺകുട്ടികളെ നിമായി നിരന്തരം പരിഹസിക്കാറുണ്ടായിരുന്നു. ഹിന്ദു കുടുംബത്തിൽ അവിവാഹിതയായ യുവതികൾ ശിവപൂജ നടത്തുക സാധാരണമാണ്. യുവതികളുടെ മുന്നിൽ പ്രത്യക്ഷനാകുന്ന നിമായി ഇപ്രകാരം പറയും: എന്റെ പ്രിയ സഹോദരികളെ, നിങ്ങൾ ശിവന് വേണ്ടി കൊണ്ടുവന്ന എല്ലാ കാഴ്ചദ്രവ്യങ്ങളും ദയവായി എനിക്ക് നൽകുക. മഹേശ്വരൻ എന്റെ ഭക്തനും പാർവതി എന്റെ ദാസിയുമാണ്. നിങ്ങൾ എന്നെ ആരാധിക്കുകയാണെങ്കിൽ ശിവനും മറ്റെല്ലാ ദേവന്മാരും അത്യധികം സംപ്രീതരാകും. വികൃതിയായ നിമായിയെ അനുസരിക്കുവാൻ അവരിൽ ചിലർ കൂട്ടാക്കിയില്ല. അവരുടെ ഈ നിഷേധത്തരം കാരണം പൂർവ്വപത്നിമാരിൽ കുട്ടികളുള്ള വയസ്സന്മാരെ അവർക്ക് വിവാഹം ചെയ്യേണ്ടി വരുമെന്ന് നിമായി ശമിക്കുമായിരുന്നു. ഭയത്താലും ചിലപ്പോൾ സ്നേഹത്താലും യുവതികൾ നിമായിക്ക് അനേകം പാരിതോഷ്യങ്ങൾ സമർപ്പിക്കുമായിരുന്നു. അനന്തരം നിമായി അവർക്ക് നല്ല സുന്ദരന്മാരെ ഭർത്താവായി ലഭിക്കുമെന്നും അവർ നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകുമെന്നുള്ള സുനിശ്ചിത വാഗ്ദാനം നൽകുകയും ചെയ്തു. നിമായിയുടെ അനുഗ്രഹങ്ങൾ യുവതികളെ ആഹ്ലാദിപ്പിച്ചിരുന്നുവെങ്കിലും അവർ ഇടയ്ക്കിടെ അവരവരുടെ അമ്മമാരോട് ഇതിനെക്കുറിച്ച് പരാതി പറയാറുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു തന്റെ ബാല്യകാലം ചെലവഴിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ പോലെ തന്നെ മനോഹരമായിട്ടുള്ള അനേകം ലീലകൾ നിമായിയും ചെയ്യുകയുണ്ടായി കുട്ടിയായിരിക്കും. ഗംഗയിൽ കുളിക്കാൻ വന്നിട്ടുള്ള ആ ബ്രാഹ്മണരുടെ വസ്ത്രങ്ങൾ എടുത്തു മാറ്റി വെക്കും, അവരുടെ ശിഖയൊക്കെ പിടിച്ച് കെട്ടിയിട്ട് വെക്കും. അങ്ങനെയൊക്കെ ഭഗവാൻ ചെയ്തിട്ടുള്ള പോലത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളിലെ പോലെ മനോഹരമായിട്ട് ലീലകൾ ചെയ്തു. അതുപോലെ ഭഗവാൻ ആ ഗോപികമാരോടൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ഇവിടെയും അവിടെ അല്ലെ കാർത്യായനി പൂജയൊക്കെ ചെയ്യും. എന്നെ പൂജിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം എനിക്ക്, അതുപോലെ തന്നെ ശിവന്റെ പൂജകൾ, അതുപോലെ തന്നെ ഇവിടെ ശിവന്റെ പൂജ ചെയ്യുന്നവരോടൊക്കെ പറയുന്നു എല്ലാ ദ്രവ്യങ്ങളും എനിക്ക് നൽകും അല്ലെ. അങ്ങനെ ചെയ്യാത്തവരോട് എന്താ പറയുന്നു? എനിക്ക് പ്രായമായിട്ടുള്ള പത്നിമാരും കുട്ടികളൊക്കെ ഉള്ള ഭർത്താക്കന്മാരെ ലഭിക്കുക എന്നൊക്കെ പറഞ്ഞു അവരെ കളിയാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവരൊക്കെ ഭയന്നുകൊണ്ടത് എല്ലാ വസ്തുക്കളും ഭഗവാന് നൽകും സ്നേഹത്തോടെ. അത് ആ ലീലകൾ ആസ്വദിക്കാൻ അവർ വീട്ടിൽ പോയിട്ട് അമ്മമാരോടൊക്കെ പരാതി പറയും. നേരത്തെ ഭഗവാൻ വെണ്ണ മോഷ്ടിക്കുന്നതും കല ഉടക്കുന്നതും അല്ലെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നതൊക്കെ ഒരു പരാതിയായിട്ട് പറയും അല്ലെ. അവരെന്താണ് ആ ലീലകള് സ്മരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുപോലെ ഇവിടെ നിമായിയുടെ ആ ലീലകള് അവര് വീട്ടിലൊക്കെ പോയിട്ട് പറയുമായിരുന്നു. നിമായി പിന്നീട് കുറച്ച് മുതിർന്നപ്പോൾ പാഠശാലയൊക്കെ സ്വന്തമായിട്ട് നടത്തി. അതിനെ കുറിച്ച് പറയും. കഷ്ടിച്ച് 16 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം സ്വചതുഷ്ടി പണ്ഡിത ബ്രാഹ്മണരാൽ നടത്തപ്പെടുന്ന ഗ്രാമ പാഠശാല ആരംഭിച്ചു. ഈ പാഠശാലയിൽ മഹാപ്രഭു കൃഷ്ണനെ കുറിച്ച് മാത്രമാണ് പഠിപ്പിച്ചിരുന്നത്. വ്യാകരണ അധ്യാപനത്തിനിടയിൽ പോലും കൃഷ്ണസ്മരണം, കൃഷ്ണപാഠം നടത്തിപ്പോന്നു. പിൽക്കാലത്ത് ശ്രീല ജീവഗോസ്വാമി മഹാപ്രഭുവിനെ പ്രീതിപ്പെടുത്തുവാനായി ഒരു സംസ്കൃത വ്യാകരണ ഗ്രന്ഥം രചിച്ചു. അതിൽ സർവ്വ വ്യാകരണ നിയമങ്ങളും ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ഉൾപ്പെടുന്ന ദൃഷ്ടാന്തങ്ങൾ നൽകിക്കൊണ്ട് വിശദമാക്കിയിരിക്കുന്നു. ഈ വ്യാകരണ പുസ്തകം ഇപ്പോഴും നിലവിലുണ്ട്. ബംഗാളിലെ പാഠ്യപദ്ധതികളോട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ വ്യാകരണ ഗ്രന്ഥം ഹരിനാമാമൃത വ്യാകരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹരിനാമാമൃതം എന്ന പേരില് ഗോസ്വാമി എഴുതി. മഹാപ്രഭു എന്താണ് പാഠശാലയിലെ എല്ലാറ്റിനെ കുറിച്ചിട്ട് പഠിപ്പിക്കുന്നത്? എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം പഠിപ്പിക്കും. പിന്നീട് ദിഗ്വിജയ പണ്ഡിറ്റ് കേശവ കാശ്മീരിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ കുറിച്ചുള്ള ലീലയെ കുറിച്ചിട്ട് പറയുന്നു. ശാസ്ത്ര സമ്പാദനത്തിനായി കേശവ കാശ്മീരി എന്ന ഒരു കാശ്മീരി പണ്ഡിതൻ അക്കാലത്ത് നവദ്വീപിൽ ആഗതനായി.
കാശ്മീർ പണ്ഡിതൻ ശാസ്ത്രങ്ങളിൽ അത്യധികം പ്രാഗൽഭ്യമുള്ള വിദ്വാനായിരുന്നു. കൂടാതെ ഭാരതത്തിലെ സർവകലാശാലകളും സന്ദർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. അന്തിമമായി നവദ്വീപ് പണ്ഡിതരുമായി സംവാദത്തിൽ ഏർപ്പെടാനാണ് കാശ്മീരി പണ്ഡിതൻ അവിടെ എത്തി. നവദ്വീപിലെ പണ്ഡിതന്മാർ കാശ്മീരി പണ്ഡിതനുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ നിമായി പണ്ഡിതനെ ശ്രീചൈതന്യ മഹാപ്രഭുവിനെ തെരഞ്ഞെടുത്തു. എന്തെന്നാൽ ഒരു പക്ഷേ എന്തെങ്കിലും വിധേന വെറും ഒരു ബാലനായ നിമായി പരിചയപ്പെട്ടാൽ പണ്ഡിതനുമായി വാദപ്രതിവാദം നടത്താൻ ഒരവസരം കൂടി ലഭിക്കും എന്ന് അവർ ചിന്തിച്ചു. എന്നാൽ കാശ്മീരി പണ്ഡിതനാണ് പരാജയപ്പെടുന്നതെങ്കിൽ അവർ അത്യധികം ശ്ലാഘിക്കപ്പെടും. എന്തെന്നാൽ നവദ്വീപിലെ ഒരു ബാലൻ ഭാരതമൊട്ടുക്കും പ്രശസ്തനായ ഒരു പ്രഗത്ഭ പണ്ഡിതനെ പരാജയപ്പെടുത്തിയെന്ന് ജനങ്ങൾ വിളംബരം ചെയ്യും. ഗംഗാതീരത്ത് കൂടി അലസഗമനം നടത്തുകയായിരുന്ന നിമായി പണ്ഡിതൻ കേശവ കാശ്മീരിയെ കണ്ടുമുട്ടി. ഗംഗയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു സംസ്കൃത ശ്ലോകം രചിക്കുവാൻ കാശ്മീരി പണ്ഡിതനോട് നിമായി ആവശ്യപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ പണ്ഡിതൻ തന്റെ കഴിവും അഗാധ പാണ്ഡിത്യവും വെളിവെക്കുമാർ ഒരു കൊടുങ്കാറ്റ് കണക്കെ 100 ശ്ലോകങ്ങൾ ഉരുവിട്ടു. നിമായി പണ്ഡിതൻ ഉടൻ തന്നെ തെറ്റൊന്നും കൂടാതെ എല്ലാ ശ്ലോകങ്ങളും അതേപടി ഹൃദയസ്ഥമാക്കി. എന്നിട്ട് 64-ാം ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് അതിലെ സാഹിത്യപരവും അലങ്കാര ശാസ്ത്രപരമായ ചില കുറവുകൾ ചൂണ്ടിക്കാട്ടി എന്ന് മാത്രമല്ല പണ്ഡിതന്റെ ഭവാനി ഭർത്തൃ എന്ന പദപ്രയോഗത്തെ ചോദ്യം ചെയ്യുകയും ഈ പദപ്രയോഗം അതിരേകമായി പോയി എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഭവാനി എന്നാൽ ശിവപത്നി അർത്ഥം. മറ്റാർക്കാണ് ദേവിയുടെ പതിയാവാനാവുക? അത്തരത്തിലുള്ള നിരവധി വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ കാശ്മീരി പണ്ഡിതൻ അത്ഭുതസ്തബ്ധനായി. മഹാപണ്ഡിതനായ ഒരാളുടെ സാഹിത്യ രചനയിലെ വ്യാകരണ തെറ്റുകൾ കണ്ടെത്താൻ അവഗാഹ വ്യാകരണജ്ഞാനമുള്ള ഒരു വ്യക്തിയാലേ സാധ്യമാകൂ എന്നതിനാൽ കാശ്മീരി പണ്ഡിതൻ വിസ്മിതനായി. ഒരു പൊതുസമ്മേളനത്തിന് മുമ്പ് തന്നെ ആരാണ് വലിയ പണ്ഡിതൻ എന്ന തർക്കം സമാപ്തിയായെങ്കിലും ഈ വാർത്ത നവദ്വീപാകെ കാട്ടുതീ പോലെ പടർന്നു. വിദ്യാദേവതയായ സരസ്വതി ദേവി ഇവിടെ സ്വപ്നത്തിൽ ലഭിച്ച കേശവ കാശ്മീരി മഹാപ്രഭുവിനെ സ്വയം സമർപ്പിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ശിഷ്യനായി തീരുകയും ചെയ്തു. കേശവ കാശ്മീരി വളരെ അഹങ്കാരിയായിരുന്നു. താൻ വലിയ ജ്ഞാനിയാണെന്ന് അപ്പോൾ എല്ലാവരെയും വെല്ലുവിളിച്ച് എല്ലാവരെയും തോൽപ്പിച്ചിരുന്നു. ഇവിടെ നവദ്വീപിലും എത്തിയപ്പോഴും അവിടെ വെച്ചിട്ട് അദ്ദേഹത്തെ ഗംഗയുടെ തീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ ഗംഗയെ കുറിച്ചിട്ടുള്ള ശ്ലോകം ചൊല്ലാൻ പറയും. അങ്ങനെ 100 കണക്കിന് ശ്ലോകങ്ങൾ ചൊല്ലുകയും ചെയ്തു. അതിലൊരു ശ്ലോകത്തില് 64-ാം ശ്ലോകത്തിൽ പറയുന്നു ഭവാനി ഭർത്തു. ഭവാനി എന്ന് പറയുന്നത് പാർവതി ദേവിയെ കുറിച്ചിട്ടാണ്. ഭവാനി ഭർത്തു എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ശിവന്റെ പത്നി എന്നുള്ള അർത്ഥത്തിലാണ് ഭവാനി എന്ന് പറയുന്നത് അല്ലെ. അപ്പോ ശിവന്റെ പത്നിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു ആ ഒരു വേർഡ്സ് തെറ്റാണ് എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പോൾ അത് വേറെ ആരെ ഉദ്ദേശിക്കുന്ന പോലെ ഭവാനി ഭർത്തൃ എന്ന് പറയുന്നത് ശിവന്റെ പത്നി എന്ന അർത്ഥത്തിലാണ്. എന്നാൽ അത് അവിടെ ഉപയോഗിച്ചിട്ടുള്ള വേർഡ് ഭവാനി എന്ന് പറഞ്ഞാൽ തന്നെ ശിവന്റെ പത്നിയാണ്, അതിന്റെ ഭർത്താവ് എന്ന് പിന്നീട് പറയേണ്ട ആവശ്യമില്ല എന്ന അർത്ഥത്തിൽ പറയുകയുണ്ടായിരുന്നു. എന്നാൽ ഈ തെറ്റ് കണ്ടുപിടിച്ചതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ എല്ലാ അഹങ്കാരങ്ങളും ഇല്ലാതായി. അദ്ദേഹത്തിന്റെ ആരാധ്യ ദേവതയായ സരസ്വതി ദേവിയോട് പ്രാർത്ഥിക്കുകയുണ്ടായി. സരസ്വതി ദേവി പറയുകയുണ്ടായി, നീ പരാജയപ്പെടുത്തിയത് വേറെ ആരുമല്ല, സാക്ഷാൽ ഭഗവാൻ തന്നെ, ഞാൻ പോലും ആരാധിക്കുന്ന ആ ഭഗവാനാണ് നിന്നെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കണ്ട എന്ന് പറയുക. അപ്പോ അങ്ങനെ വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി ദേവി അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തെ പോയിട്ട് നിർമ്മിക്കാനും അദ്ദേഹത്തിന്റെ ശിഷ്യ സ്വീകരിക്കാനും ആദ്യമായി പണ്ഡിതന്റെ ശിഷ്യനായിട്ട് വരികയുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നാമസങ്കീർത്തന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നിമായി പണ്ഡിറ്റ് ചാന്ദ് കാസിയെ ഉപദേശിക്കുന്നതാണ്. പറയാൻ ചാന്ദ് കാസി മുസ്ലിം ഭരണാധികാരിയാണ് അല്ലെ. അദ്ദേഹം സങ്കീർത്തനമൊക്കെ തടസ്സപ്പെടുത്തുകയുണ്ടായി, മൃദംഗമൊക്കെ പൊട്ടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. നിമായി അത്യാഡംബര ഘോഷയാത്രയോടെ വിവാഹിതനാവുകയും ഉല്ലാസത്തോടെ നവദ്വീപിൽ ഭഗവത് ദിവ്യനാമ സങ്കീർത്തന മഹാത്മ്യം പ്രചരിപ്പിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രശസ്തിയിൽ അസൂയ പൂണ്ട ചില ബ്രാഹ്മണർ അദ്ദേഹത്തിന് പലതരം മാർഗദർശനങ്ങൾ സൃഷ്ടിച്ചു. ഒടുവിൽ അവർ നവദ്വീപിലെ മുസ്ലിം ന്യായാധിപ സമക്ഷം കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അത്രയ്ക്ക് അസൂയാലുക്കളായിരുന്നു അവർ. അപ്പോൾ ബംഗാൾ ഭരിച്ചിരുന്നത് പഠാന്മാരായിരുന്നു. ആ പ്രവിശ്യയിലെ മുസ്ലിം ന്യായാധിപനായ നവാബ് ഹുസൈൻ ഷാ കാസി ബ്രാഹ്മണരുടെ പരാതികളെ ഗൗരവമായി തന്നെ എടുത്തു. ആദ്യം തന്നെ
ആദ്യം അദ്ദേഹം നിമായി പണ്ഡിതന്റെ അനുയായികളെ ഹരിനാമോത്സവത്തിൽ ആലപിക്കരുതെന്ന് താക്കീത് ചെയ്തു. എന്നാൽ ചൈതന്യ മഹാപ്രഭു തന്റെ അനുയായികളോട് കാസിയുടെ കൽപ്പനയെ എതിർക്കാനും സങ്കീർത്തന സംഘത്തെ പതിവ് പോലെ മുന്നോട്ട് നയിക്കാനും ആവശ്യം. അനന്തരം ന്യായാധിപൻ 2 പടയാളികളെ അയക്കുകയും അവർ സങ്കീർത്തനത്തിന് വിഘ്നം വരുത്തുകയും ചെയ്തു. മൃദംഗങ്ങൾ തല്ലിപ്പൊളിക്കുകയും ഈ സംഭവവും ശ്രവിച്ച നിമായി പണ്ഡിതൻ കാസിയുടെ ആജ്ഞ ലംഘിക്കാനായി ഒരു സംഘം ജനങ്ങളെ സംഘടിപ്പിച്ച് സങ്കീർത്തനം ആരംഭിച്ചു. ശരിയായ കാരണത്തിനായി ഭാരതത്തിൽ ആദ്യം സാമൂഹ്യ നിയമം ലംഘിച്ച് മാർഗദർശനം നടത്തിയത് അദ്ദേഹമായിരുന്നു. മൃദംഗവും ഗർത്താലുമായി ഒരു 100,000 ജനങ്ങളെ സംഘടിപ്പിച്ച് ആ ഘോഷയാത്രയായി കാസിയുടെ ധിക്കാരത്തിനു ഉത്തരമായി നവദ്വീപിലെ വീതികളിലൂടെ സങ്കീർത്തന യജ്ഞം നയിച്ചു. ഘോഷയാത്ര കാസിയുടെ ഭവനത്തിന് മുന്നിലെത്തിയപ്പോൾ ജനസമുദ്രത്തെ കണ്ട് ഭയന്ന് വിറച്ച് കാസി ഭവനത്തിന്റെ തട്ടിൻ പുറത്ത് ഓടിച്ചു. കാസിയുടെ ഭവനാങ്കണത്തിൽ തടിച്ചുകൂടിയ ജനങ്ങൾ രോഷം പ്രകടിപ്പിച്ചു. എന്നാൽ മഹാപ്രഭു അവരോട് ശാന്തരാകുവാൻ ആവശ്യപ്പെട്ടു. അപ്പോഴും സങ്കീർത്തനങ്ങള് മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും മറ്റുള്ളവരൊക്കെ ശ്രീവാസാങ്കൻ അല്ലെ ശ്രീവാസ് പണ്ഡിറ്റിന്റെ വീട്ടിലാണ് സങ്കീർത്തനം നടത്തിയത്. അപ്പൊ അവിടെ പോയിട്ട് കാശിയുടെ അനുയായികള് അവിടെ പോയിട്ട് മൃദംഗം ഒക്കെ പൊട്ടിക്കുകയുണ്ടായി, അവരെ ഭയപ്പെടുത്തുകയുണ്ടായി, അവരെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇനി ഇങ്ങനെ ഉച്ചത്തില് സങ്കീർത്തനം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീടൊക്കെ വലിച്ചിട്ട് ഗംഗയിലേക്ക് എറിയുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനെ കുറിച്ച് ചോദിക്കുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവും ആയിരക്കണക്കിന് ഭക്തന്മാരും കൂടിയിട്ട് കർത്താല്, മൃദംഗം ഇതൊക്കെ എടുത്തിട്ട് പന്തൊക്കെ കൊളുത്തിയിട്ട് കാസിയുടെ വീട്ടിലേക്ക് പോവുകയുണ്ട്. പ്രഭു അതിൽ പറയുന്നത് ഇതാണ് അധർമ്മികൾക്കെതിരെ ആദ്യമായിട്ട് നടത്തിയിട്ടുള്ള സമരം ശ്രീ ചൈതന്യ മഹാപ്രഭു. ഇങ്ങനെയാണ് സങ്കീർത്തനം ചെയ്തുകൊണ്ട് അല്ലെ. എന്നാൽ മഹാപ്രഭു അവരോട് ശാന്തരായ അപ്പോൾ കാസി താഴെ ഇറങ്ങി മഹാപ്രഭുവിനെ അനന്തരവൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ശാന്തനാക്കാൻ ശ്രമിച്ചു. നീലാംബര ചക്രവർത്തിയെ താൻ അമ്മാവനായി പരിഗണിക്കുന്ന ആകയാൽ നിമായിയുടെ മാതാവായ ശ്രീമതി ശചി ദേവി എന്റെ മാതുലപുത്രിയാകുന്നുവെന്ന് കാസി അഭിപ്രായപ്പെട്ടു. മാതൃമാതാവായ അനന്തരവനെ വേണ്ടവണ്ണം സ്വഭവനത്തിന് സ്വീകരിക്കേണ്ടതാണെന്ന് മഹാപ്രഭു കാസിയെ ധരിപ്പിച്ചു. എന്താണ് നീലാംബര ചക്രവർത്തി? ശശി മാതാവിന്റെ പിതാവ് നീലാംബര ചക്രവർത്തി തന്റെ അമ്മാവനായിട്ട് കാണുന്നു. അപ്പോ അതുകൊണ്ട് എന്നെ ദ്രോഹിക്കരുത് എന്നാണ് പറയുന്നത്. ഞങ്ങള് കുടുംബക്കാരാണ് എന്ന അർത്ഥത്തിൽ കാസി പറയുന്നത്. അപ്പോൾ കാസിയോട് മഹാപ്രഭു എന്താ പറഞ്ഞത്? മാതൃമാതാവായ അനന്തരവനെ വേണ്ടവണ്ണം സ്വഭാവത്തിൽ സ്വീകരിക്കേണ്ടതാണ് മഹാപ്രഭു കാസിയെ ധരിപ്പിച്ചു. അമ്മാവന്റെ മകളാണ് ശശി മാതാവ് അല്ലെ, അവരുടെ പുത്രനാണ് ഇവിടെ വന്നിട്ടുള്ള നിമായി അല്ലെ. അപ്പൊ അവരെ സ്വീകരിക്കേണ്ടതാണെന്ന് കാസിയോടും പറയുന്നുണ്ട്. ഇപ്രകാരം രമ്യതയിലെത്തിയ ഇരു പണ്ഡിതരും ഖുറാനെയും ഹിന്ദുശാസ്ത്രങ്ങളെയും കുറിച്ചുള്ള സുദീർഘമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. ഗോഹത്യയെ കുറിച്ചുള്ള തന്റെ ആശങ്കയെ കുറിച്ച് മഹാപ്രഭു കാസിയോട് ആരാഞ്ഞപ്പോൾ ഖുറാൻ അവലംബങ്ങളിലൂടെ കാസി അതിന് മറുപടി നൽകി. മാത്രമല്ല മഹാപ്രഭുവിന്റെ അന്വേഷണങ്ങൾക്ക് തക്ക മറുപടി എന്നോണം ഗോബലിയെ ചോദ്യം ചെയ്തു. എന്നാൽ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്ന ഗോബലി യഥാർത്ഥത്തിൽ ഗോഹത്യല്ലെന്നും വേദമന്ത്രശക്തിയാൽ ബലിയർപ്പിക്കപ്പെടുന്ന പ്രായം ചെന്ന ഋഷഭത്തിനോ ഗോമാതാവിനോ നവയുവ ജന്മപ്രാപ്തി നൽകുന്ന കർമ്മമാണതെന്നും മഹാപ്രഭു വിശദീകരിച്ചു. ആവണ്ണമുള്ള യജ്ഞബലികൾ നിർവഹിക്കുന്നതിന് യോഗ്യരും പ്രാപ്തരുമായ ബ്രാഹ്മണർ ഈ കലിയുഗത്തിൽ ഇല്ലാത്തതിനാൽ ഗോബലി കലിയുഗത്തിൽ നിരുദ്ധമാണ്. പരമാർത്ഥത്തിൽ കലിയുഗത്തിൽ എല്ലാവിധ യജ്ഞങ്ങളും പരിത്യാഗങ്ങളും നിരോധിക്കപ്പെട്ടു. എന്നാൽ അവയൊക്കെ തന്നെ മൂഢന്മാരാൽ നിർവഹിക്കപ്പെടുന്ന നിരർത്ഥകളും നിഷ്പ്രയോജനങ്ങളുമായ പ്രയത്നങ്ങളാണ്. കലിയുഗത്തിൽ എല്ലാ ലക്ഷ്യപൂർത്തീകരണത്തിനും നിർദ്ദേശിക്കപ്പെട്ടിരുന്നത് സങ്കീർത്തന യജ്ഞം മാത്രമാണ്. ഇങ്ങനെ മഹാപ്രഭു കാസിയെ കാര്യങ്ങളെല്ലാം വിശദമാക്കി ബോധ്യപ്പെടുത്തുകയും കാസി മഹാപ്രഭുവിന്റെ അനുയായിയായി തീരുകയും ചെയ്തു. സന്തതി പരമ്പരകളുടെ നന്മയ്ക്കായി സ്വപ്രേരിതമായി കാസി തന്റെ ഉത്തരവ് പിൻവലിക്കുകയും ഇനി മുതൽ ആരും സങ്കീർത്തന പ്രസ്ഥാനത്തിന് വിഘ്നം സൃഷ്ടിക്കരുതെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. കാസിയുടെ ശവകുടീരം ഇപ്പോഴും നവദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. തീർത്ഥാടകർ അവരുടെ ബഹുമാനാദരങ്ങൾ അർപ്പിക്കാൻ അവിടെ സന്ദർശിച്ചു. അവിടെ താമസിക്കുന്ന കാസിയുടെ പിന്തുടർച്ചക്കാർ ഹിന്ദു മുസ്ലിം ലഹളക്കാലത്ത് പോലും സങ്കീർത്തനത്തെ എതിർത്തില്ല. മഹാപ്രഭു വെറും ഒരു ഭീരുവായ വൈഷ്ണവനെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. വൈഷ്ണവർ ഭഗവാന്റെ നിർഭയനായ ഭക്തനാണ്. ശരിയായ കാരണത്തിനായി ലക്ഷ്യസാധൂകരണത്തിന് അനുയോജ്യമായ ഏത് നടപടിയും വൈഷ്ണവന് സ്വീകരിക്കാം. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ വൈഷ്ണവ ഭക്തനായിരുന്ന അർജുനൻ ഭഗവത് സംപ്രീതിക്കായി ധീരമായി പോരാടി. അതേപോലെ ഭഗവാൻ ശ്രീരാമന്റെ ഉത്കൃഷ്ട ഭക്തനായ ഹനുമാൻ
അഭക്തരായ രാവണപക്ഷത്തെ ഒരു പാഠം പഠിപ്പിച്ചു. സർവപ്രകാരത്തിലും ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് വൈഷ്ണവ തത്വം. സ്വഭാവേന വൈഷ്ണവർ അഹിംസാവാദികളും സമാധാനപ്രിയരുമാണ്. ഭഗവാന്റെ എല്ലാ നല്ല ഗുണങ്ങളും ഉള്ളവരാണ്. എന്നാൽ ആരെങ്കിലും ഭഗവത് നിന്ദയോ ഭഗവത് ഭക്തി നിന്ദയോ ചെയ്യുന്നതാകിയാൽ വൈഷ്ണവർ അത്തരം ധാർഷ്ട്യങ്ങളെ ഒരിക്കലും സഹിക്കില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെയുള്ള അധർമ്മങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. അല്ലെ, പിന്നീട് കാസിൻ അതിനെ അംഗീകരിക്കുകയും തെറ്റായിപ്പോയി എന്ന് അംഗീകരിക്കുകയും പിന്നീട് സങ്കീർത്തനത്തെ ഒരിക്കലും തടസ്സപ്പെടുത്തുകയില്ല എന്ന് പറയുകയും ചെയ്തു. നമുക്കിപ്പോഴും അവിടെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാസിയുടെ ഖബറുടെ ഒക്കെ കാണാം. അവിടെ സമാധിയാക്കിയിട്ടുള്ള സ്ഥലമൊക്കെ കാണാം. ഇപ്പോഴും അവിടെ പോയിട്ട് ഭക്തന്മാർ ഇരുന്നിട്ട് സങ്കീർത്തനമൊക്കെ ചെയ്യും. മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യാറ്. നിങ്ങൾ പിന്നീട് പാപികളായിട്ടുള്ള ജഗായി മതായിക്ക് മോചനം നൽകുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. നമ്മൾ ഈ ലീലകളൊക്കെ ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു അല്ലെ, ഓരോരോ ലീലകളും നമ്മൾ കേട്ടിട്ടുള്ളതാണെങ്കിലും നമ്മൾ ആ ലീലകൾ വീണ്ടും കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കപ്പെടുന്നു അല്ലെ. ഓരോ തവണ കേൾക്കും ഭഗവാന്റെ ഭക്തന്മാരുടെയും ലീലകളെ കുറിച്ച്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു പ്രത്യേക ദിനമായതുകൊണ്ട് തന്നെ ഇത് ശരിക്കും വേഗത്തിൽ നോക്കി പോവാം കേട്ടോ. വേഗത്തിൽ തീർക്കാം. ഹരേ കൃഷ്ണ. പാപികളായ ജഗായി മതായി എന്നതിന്റെ ഉദാഹരണം ഒരിക്കൽ നിത്യാനന്ദ പ്രഭു ഹരിദാസ് ഠാക്കൂർ മുഖ്യ വീതിയിലൂടെ നടന്നു വരുമ്പോൾ അട്ടഹസിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കണ്ടു. അതുവഴി കടന്നു വന്ന ഒരാളോട് കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ജഗായി മതായി സഹോദരന്മാർ മദ്യപിച്ചിലേക്ക് കേട്ട് പൊതുജനശല്യം സൃഷ്ടിക്കുകയാണെന്ന് മനസ്സിലായി. ആദരണീയമായ ബ്രാഹ്മണ കുടുംബത്തിൽ ജന്മമെടുത്തവരാണെന്ന് സംഘദോഷത്താൽ അവർ വിഷയലംബടന്മാരും വഷളന്മാരുമായി തീർന്നുവെന്ന് മനസ്സിലാക്കി. അവർ മദ്യപാന്മാർ മാത്രമല്ല മാംസപൂജികളും കാമാസക്തരും കൊള്ളക്കാരും അങ്ങനെ എല്ലാത്തരം പാപപ്രവർത്തനങ്ങളും ചെയ്തു കൂട്ടുന്ന കൊടും പാപികളുമായിരുന്നു. ഈ കഥകളൊക്കെ ശ്രമിച്ചിരുന്ന നിത്യാനന്ദ പ്രഭു നിശ്ചയമായും ഈ പതിതാത്മാക്കളെയും മുക്തരാക്കണമെന്ന് തീർച്ചപ്പെടുത്തി. ഇരുവരെയും ഈ പാപജീവിതത്തിൽ നിന്നും സ്വതന്ത്രമാക്കിയാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ സത്നാമം അധികം മഹത്വമുള്ളതായി തീരും. ജീവിതം ചിന്തിച്ചുകൊണ്ട് അവർ ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്ന് ഇരു സഹോദരന്മാരും ഭഗവാൻ ഹരിയുടെ ദിവ്യനാമം ജപിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ടു പ്രകോപിതരായ ഇരു മദ്യപാനികളും നിത്യാനന്ദ പ്രഭുവിന്റെ മേൽ അസഭ്യവർഷം നടത്തി കുറെ ദൂരം അദ്ദേഹത്തെ ശകാരിച്ചുകൊണ്ട് പിന്തുടരുകയും ചെയ്തു. പ്രചരണ പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുന്ന സമയത്ത് നിത്യാനന്ദ പ്രഭു ഹരിദാസ് ഠാക്കൂറും ആഭാസന്മാരായ രണ്ട് സഹോദരന്മാരെ മോചിപ്പിക്കുവാൻ ശ്രമം നടത്തിയെന്നറിഞ്ഞപ്പോൾ ചൈതന്യ മഹാപ്രഭു അങ്ങേയറ്റം സന്തോഷവാനായി. അടുത്ത ദിവസം നിത്യാനന്ദ പ്രഭു ആ ആവാസ സഹോദരന്മാരെ സന്ദർശിക്കുവാൻ പോയി. പ്രഭുവിനെ ദർശിച്ച മാത്രയിൽ അവരിൽ ഒരുവൻ പൊട്ടിയ മൺകലത്തിന്റെ ഒരു കഷ്ണം അദ്ദേഹത്തിന്റെ നേർക്കിരുന്നു. ആ മൺകഷ്ണം കൊണ്ട് നെറ്റിമുറിഞ്ഞ് രക്തം ഒഴുകുവാൻ തുടങ്ങി. എന്നാൽ പ്രഭു അതീവ കാരുണ്യവാനാകിയാൽ ഈ പരമനിഷ്ഠൂര പ്രവൃത്തിക്കെതിരെ പ്രതിഷേധിക്കുന്നതിന് പകരം പ്രകാരം മറുപടി ചെയ്തു, നീ കല്ലെന്റെ നേർക്ക് എറിഞ്ഞതിനെ ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ നിന്നോട് ഇപ്പോഴും ഭഗവാൻ ഹരിയുടെ നാമം ജപിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ അക്ഷോഭ്യമായ പെരുമാറ്റം ദർശിച്ച് സഹോദരന്മാരിൽ ഒരാളായ ജഗായി അത്ഭുതപ്പെടുകയും ഉടൻ തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് തന്റെ പാപിയായ സഹോദരനോട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിക്കാൻ തുനിഞ്ഞപ്പോൾ ജഗായി അയാളെ തടയുകയും നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങൾ സവിനയം നമസ്കരിക്കുവാൻ അനുനയിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ച വിവരം ചൈതന്യ മഹാപ്രഭു അറിയുകയും അത്യുഗ്രമായ കോപാവേശത്തോടു കൂടി അദ്ദേഹം അവിടെ എത്തിച്ചേരുകയും ആ പാപികളെ വധിക്കുവാനായി സുദർശന ചക്രത്തെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇത് കണ്ട നിത്യാനന്ദ പ്രഭു ഉടനെ തന്നെ മഹാപ്രഭുവിന്റെ ആഗമനോദ്ദേശത്തെ കുറിച്ച് അദ്ദേഹത്തെ അനുസ്മരിപ്പിച്ചു. പ്രത്യാശയ്ക്ക് പോലും വകയില്ലാത്ത വിധം മതപ്പതിച്ചു പോയവരെ മോചിപ്പിക്കുക എന്നതാണ് മഹാപ്രഭുവിന്റെ ദൗത്യം. ജഗായും മതായും ആവട്ടെ ഇത്തരത്തിൽ അധപ്പതിച്ചവരുടെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങളുമാണ്. ഉന്നത കുലജാതരും ഭൗതിക സാംസ്കാരിക സമ്പന്നരുമായ ഈ യുഗത്തിലെ 90% ജനങ്ങളും ഈ സഹോദരന്മാരുമായി സാരൂപ്യമുള്ളവരാകുന്നു. ജഗായി മതായി പോലെ തന്നെ പാപികളായിട്ടുള്ള ആൾക്കാരാണ് ഈ 90% ആൾക്കാരും ഈ കലിയുഗത്തിൽ എന്ന് പറയുന്നത്. ശാസ്ത്രാനുസാരം ഈ കലിയുഗത്തിൽ ലോക ജനത മുഴുവൻ നീച ശൂദ്രമായതോ അതിലും നിന്ദ്യമായ ഗുണങ്ങളുള്ളവരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു പോന്നിരുന്ന ജന്മാവകാശ ജാതി സമ്പ്രദായത്തെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല ഒരു വ്യക്തിയുടെ സ്വരൂപത്തെ അഥവാ യഥാർത്ഥ വ്യക്തിത്വത്തെ സംബന്ധിച്ച വിഷയങ്ങളിൽ പ്രഭു ധർമ്മശാസ്ത്ര നിർണയങ്ങളെ കർശനമായി അനുസരിച്ചു. സുദർശന ചക്രത്തെ ആനയിക്കുന്നത് കണ്ട് നിത്യാനന്ദ പ്രഭു ആ ഇരു സഹോദരന്മാരോടും ക്ഷമിക്കുവാൻ
മഹാപ്രഭുവിന് സവിനയം അനുനയിപ്പിച്ചു. ഇരു സഹോദരന്മാരോടും തങ്ങളുടെ അഹന്താനിർഭരമായ പ്രവൃത്തിയെ മാപ്പാക്കണമെന്ന് യാചിച്ചു കൊടുത്തു. പ്രഭുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്തു. പശ്ചാത്തലവിവശനായ അവരെ സ്വീകരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് നിത്യാനന്ദ പ്രഭു ആവശ്യപ്പെട്ടു. ഇനി ഒരിക്കലും പാപ നിർഭര പ്രവർത്തനങ്ങളിലോ അസാൻമാർഗിക പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുകയെന്ന ഏകവ്യവസ്ഥയിൽ അവർക്ക് മാപ്പ് നൽകി സ്വീകരിക്കുവാൻ ശ്രീചൈതന്യ മഹാപ്രഭു സമ്മതിച്ചു. സഹോദരന്മാരും പ്രഭുവിന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങുകയും അവരുടെ സകല അധാർമിക ശീലങ്ങളും ഉപേക്ഷിക്കാമെന്ന് സത്യം ചെയ്യുകയും ചെയ്തു. അനന്തരം കൃപാലുവായ പ്രഭു അവരെ സ്വീകരിക്കുകയും പിന്നീട് അവരുടെ ഗതകാല ദുഷ്കൃതങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയോ ചെയ്തില്ല. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ വിശേഷമായ കാരുണ്യമാണ്. ഈ യുഗത്തിൽ ആർക്കും താൻ പാപമുക്തൻ എന്ന് അവകാശപ്പെടാൻ സാധ്യമല്ല. ഏതൊരാൾക്കും അപ്രകാരം പറയുക അസാധ്യമാണ്. തമ്മ വിശ്വാസയോഗ്യനായ ആത്മീയാചാര്യൻ നിന്നും ദീക്ഷ സ്വീകരിച്ചതിനു ശേഷം പാപ നിർഭര കർമ്മങ്ങൾ ആവർത്തിക്കരുത് എന്ന വ്യവസ്ഥയിൽ ചൈതന്യ മഹാപ്രഭു സർവ്വപാപികളെയും സ്വീകരിക്കും. സഹോദരന്മാരുടെയും സംഭവത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട അനേകം പ്രബോധനാശയങ്ങൾ നിരീക്ഷിക്കാം. ഈ കലിയുഗത്തിൽ സർവ്വജനങ്ങളും പ്രായണ ജഗായ് മതായിമാരുടെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. അധാർമിക കർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും വിമുക്തരാകാൻ ആഗ്രഹിക്കുന്നവർ നിശ്ചയമായും ശ്രീചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കേണ്ടതാണെന്ന് മാത്രമല്ല, ദീക്ഷ സ്വീകരിച്ചതിനു ശേഷം ശാസ്ത്രങ്ങൾ അനുശാസിക്കുകയും ധർമ്മശാസ്ത്ര വിരുദ്ധ പ്രവർത്തനങ്ങൾ പരിവർജിക്കുകയും വേണം. ശ്രീ രൂപകാസ്വാമിക്ക് മഹാപ്രഭു നൽകിയ ഉപദേശങ്ങൾ നിരോധക നിയമങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. പിന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ച് തന്നെ പറയുന്നു. അതുകൂടി നമുക്ക് ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുമ്പോൾ മഹാപ്രഭു മഹത് വ്യക്തികൾ സാധാരണ പ്രകടിപ്പിക്കുന്ന അത്ഭുതങ്ങളൊന്നും പ്രവർത്തിച്ചില്ല. എന്നാൽ മഹാപ്രഭു ഒരിക്കൽ ശ്രീവാസ് ഠാക്കൂറിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന സങ്കീർത്തനം അതിന്റെ പരമകോടിയിലെത്തി നിൽക്കുമ്പോൾ വിസ്മയകരമായ ഒരു അത്ഭുതം പ്രദർശിപ്പിച്ചു. സങ്കീർത്തനത്തിൽ പങ്കുചേർന്ന ഭക്തന്മാരോട് കഴിക്കാൻ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് മഹാപ്രഭു അറിയിച്ചു. മാമ്പഴമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് അവർ അറിയിച്ചപ്പോൾ മഹാപ്രഭു ഒരു മാങ്ങയണ്ടി ആവശ്യപ്പെടുകയും മാമ്പഴക്കാലമല്ലാതിരുന്നിട്ടും ആ മാങ്ങയണ്ടിയെ മഹാപ്രഭു മുറ്റത്ത് വിതയ്ക്കുകയും ചെയ്തു. ഉടനെ തന്നെ ആ മാങ്ങയണ്ടിയിൽ നിന്നും ഒരു പുതിയ ഭക്തന്മാർക്ക് ഒരു പുതിയ മാവ് ഉണ്ടാവുകയും ചെയ്തു. മാമ്പഴക്കാലമല്ലാതിരുന്നിട്ടും ആ മാങ്ങയണ്ടി മഹാപ്രഭു മുറ്റത്ത് വിതയ്ക്കുകയും ഉടൻ തന്നെ ആ മാങ്ങയണ്ടിയിൽ നിന്നും ഒരു പുതിയ മാവ് ഉണ്ടാവുകയും അതിന്റെ ആ ഫലം ഭക്തന്മാർക്കൊക്കെ നൽകുകയും ചെയ്യുകയുണ്ടായി. ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ എപ്പോഴും അങ്ങനെ കിട്ടും മാമ്പഴക്കാലം അല്ലെങ്കിൽ മാമ്പഴം അല്ലെ. എന്നാൽ അങ്ങനെയല്ല, പഴയ കാലങ്ങളിലൊക്കെ ഓരോ സീസണിൽ മാത്രമേ ആ പഴങ്ങൾ ലഭിക്കൂ അല്ലെ. മാമ്പഴത്തിന്റെ ആ കാലം കുറച്ച് 2-3 മാസങ്ങളിലൊക്കെ അറിയും. എന്നാൽ അങ്ങനെയുള്ള സീസൺ അല്ലാതിരുന്നിട്ടും മാമ്പഴക്കാലം അല്ലാതിരുന്നിട്ടും അവിടെ മാവില്ലാതിരുന്നിട്ടും അവര് കഴിക്കാനായിട്ട് മാമ്പഴം ആവശ്യപ്പെടുകയുണ്ടായി, മാങ്ങ ആവശ്യപ്പെടുകയുണ്ടായി. പ്രകാരം അവരോടൊരു മാങ്ങയുടെ സീഡ് അണ്ടി കൊണ്ടുവരാനായിട്ട് അത് മഹാപ്രഭു അവിടെ നടുകയും ഉടനെ തന്നെ അവിടെ അതൊരു വലിയൊരു മാവായിട്ട് മാറുകയും അതില് നിറയെ പഴുത്ത മാമ്പഴം ഉണ്ടാവുകയും അത് എല്ലാ ഭക്തന്മാർക്കും നൽകുകയും മഹാപ്രഭു ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അത്ഭുതപരമായിട്ടുള്ള ലീലകളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. എന്നാൽ ശ്രീചൈതന്യ മഹാപ്രഭു ഒരിക്കലും താൻ ഭഗവാനാണെന്ന് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭു തന്റെ ചെവി പൊത്തിക്കൊണ്ട് അവിടുന്ന് ഓടിപ്പോകുമായിരുന്നു. ഓക്കെ. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒന്ന് ചുരുക്കിയിട്ട് ഓരോരോ വർഷങ്ങളിൽ നടന്നിട്ടുള്ള ആ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഇവിടെ ക്ലാസ് അവിടെ അവസാനിപ്പിക്കുക. ഫെബ്രുവരി 18, 1486 ശ്രീ ചൈതന്യ മഹാപ്രഭു മായാപൂരിൽ അവതരിക്കുകയുണ്ടായി. 1486 6 മാസം ഉള്ളപ്പോൾ അന്നപ്രാശ ചടങ്ങിൽ വെച്ചിട്ട് അദ്ദേഹം മറ്റുള്ള വസ്തുക്കളിൽ നിന്നൊക്കെ ശ്രീമദ് ഭാഗവതം തെരഞ്ഞെടുക്കുകയുണ്ടായി. പിന്നീട് 1494 8 വയസ്സുള്ളപ്പോൾ ഗംഗാദാസ് പണ്ഡിറ്റിന്റെ കീഴിൽ വിദ്യാഭ്യാസം തുടങ്ങിയുണ്ടായി. പിന്നീട് 1496 10 വയസ്സിൽ അദ്ദേഹം ഒരു പണ്ഡിതനാവുകയും
അദ്ദേഹത്തിന്റെ സഹോദരൻ സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. മഹാപ്രഭുവിന്റെ ജ്യേഷ്ഠൻ വിശ്വരൂപൻ സന്യാസം സ്വീകരിച്ചിട്ട് പോവുകയുണ്ടായി. അപ്പോ ഇവിടെ സൗത്ത് ഇന്ത്യയിലൊക്കെ അന്വേഷിച്ച് വരികയുണ്ടായപ്പോൾ വിടാത്തപ്പോൾ പറയുകയുണ്ടായി, ഞാൻ അമ്മയോടൊക്കെ പറയുകയുണ്ടായി എന്താണ്, ഞാൻ ഏട്ടനെ അന്വേഷിച്ചിട്ട് പോകുന്നതാണ്, വിശ്വരൂപൻ അവിടെ എവിടെയോ ഉണ്ട്, അദ്ദേഹത്തെ അന്വേഷിച്ച് പോകുന്നതാണ്. എന്നാൽ മഹാപ്രഭുവിനെ വിശ്വരൂപൻ ലീലകൾ അവസാനിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ എങ്കിലും അവരോട് കള്ളം പറയുകയുണ്ടായി, ഞാൻ എന്റെ ഏട്ടനെ തെരഞ്ഞു പോകുന്ന, ഏട്ടൻ സന്യാസിയായിട്ട് എവിടെയോ സൗത്ത് ഇന്ത്യയിൽ എവിടെയോ ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് സൗത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 1500 14 വയസ്സുള്ളപ്പോൾ ലക്ഷ്മി പ്രിയയെ കല്യാണം കഴിക്കുകയുണ്ടായി. 1502 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം വ്യാകരണം പഠിപ്പിക്കുവാനായി സ്വന്തമായിട്ട് പാഠശാല തുടങ്ങുകയുണ്ടായി. 1503 17-ാമത്തെ വയസ്സിൽ മഹാപ്രഭു ഗംഗയിലേക്ക് യാത്ര ചെയ്ത് ഈശ്വരപുരിയിൽ ദീക്ഷ സ്വീകരിക്കുകയുണ്ടായി. 1509 23-ാമത്തെ വയസ്സിൽ സങ്കീർത്തന പ്രസ്ഥാനത്ത് നൽകിയും ചാന്ദകാസിക്ക് മുക്തി നൽകുകയുണ്ടായി. 1510 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയുണ്ടായി. സാക്ഷാൽ ഭഗവാനായിട്ട് സന്യാസം സ്വീകരിച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? മായാവാദികളൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ശങ്കരാചാര്യരുടെ ആ സിദ്ധാന്തങ്ങൾ പിന്തുടർന്ന് ധാരാളം മായാവാദികൾ ഉണ്ടായിരുന്നു. പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ശിഷ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മായാവാദികളായിരുന്നു. അപ്പൊ അവരെയൊക്കെ മാറ്റിയെടുക്കുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു മായാവാദി സന്യാസിയായിട്ട് മാറും. മായാവാദി ഗുരുവിൽ നിന്നും സന്യാസം സ്വീകരിക്കുന്നുണ്ടായി. അപ്പൊ ഇതൊക്കെ ലീലയുടെ ഭാഗമായിട്ടാണ്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ, സന്യാസിയാവേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവിടെ അവരിൽ ഒരാളായിട്ട് അവരെയൊക്കെ ഉപദേശിച്ച് മാറ്റാനായിട്ട് അങ്ങനെ അവരെയൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ടായി. പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ 60,000-ഓളം വരുന്ന ശിഷ്യന്മാരൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി, അവർക്കൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു നൽകിയിട്ട് അവരെ കൃഷ്ണഭക്തന്മാരാക്കി. ഒരു സന്യാസി ആ കാലത്ത് എല്ലാവരും ബഹുമാനിച്ചിരുന്നു. അപ്പം ആ മായാവാദി സന്യാസിയിൽ ഒരാളായാൽ തന്നെ അവരുടെ കൂട്ടത്തില് കൂടാനും അവർക്ക് ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും അല്ലെ, അവര് വേണ്ട, അവര് നമ്മുടെ ഇതിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ മഹാപ്രഭുവിന്റെ ആ ഒരു ട്രിക്കാണ് അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് മാറിയിട്ട് അവരെ കൃഷ്ണാബോധവാന്മാരാക്കലും അങ്ങനെ അവരൊക്കെ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ട് അല്ലെ. പിന്നീട് പ്രകാശാനന്ദ സരസ്വതി, പ്രബോധാനന്ദ സരസ്വതി ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായി. അപ്പൊ ഇങ്ങനെ ലീലകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് സന്യാസം സ്വീകരിക്കുകയുണ്ടായി. ഇപ്പൊ മായാവാദി സന്യാസിയുടെ എന്താ പറയാ, ഏകദണ്ഡി സന്യാസികൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. വൈഷ്ണവ സന്യാസിമാരും ത്രിദണ്ഡി സന്യാസികൾ. ഒരിക്കലേ ആ ഒരു സന്യാസ ദണ്ഡ് കൊടുത്തിട്ട് മഹാപ്രഭു പോകുന്ന അവസരത്തിൽ നിത്യാനന്ദ പ്രഭു ബലമായിട്ട് അദ്ദേഹത്തിന്റെ സന്യാസം തീർത്തു. നിത്യാനന്ദ പ്രഭുവിനെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല സന്യാസം സ്വീകരിച്ചത്. ശശിമാതാവിനോ നിത്യാനന്ദ പ്രഭുവിനോ ആർക്കും തന്നെ ഇഷ്ടമായിരുന്നില്ല. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഏകദണ്ഡ് പിടിച്ചു വാങ്ങുകയും നിത്യാനന്ദ പ്രഭു അത് 3 കഷ്ണങ്ങളാക്കിയിട്ട് ഗംഗയിലേക്ക് എറിയുകയുണ്ടായിരുന്നു. ആചാര്യന്മാർ പറയുന്നത് അദ്ദേഹത്തെ ത്രിദണ്ഡിയാക്കിയ 3 കഷ്ണങ്ങളാക്കിയിട്ട് അത് ഗംഗയിലേക്ക് എറിയുകയുണ്ടായിരുന്നു. ഭഗവാന് ദണ്ഡിൽ നിന്നും ആവശ്യമില്ല അല്ലെ. ഇതൊക്കെ ലീലകളുടെ ഭാഗമായിട്ടാണ്. അപ്പൊ അവരെ മാറ്റിയെടുക്കാൻ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് മായാവാദി സന്യാസിയുടെ രൂപത്തില് മഹാപ്രഭു പ്രചരണം ചെയ്യുകയുണ്ടായി. പിന്നീട് ഫെബ്രുവരി 1510 25-ാമത്തെ വയസ്സിൽ ഒഡീഷയിലെ പുരിയിലേക്ക് യാത്ര ചെയ്യുകയും താഷി ഗോപാല് ഭഗവാനെ സന്ദർശിക്കുകയും ചെയ്തു. പിന്നീട് 1510 അദ്ദേഹം ദക്ഷിണ ഭാരതത്തിലേക്ക് യാത്ര ചെയ്തു രാമാനന്ദരായരെ കണ്ടുമുട്ടുകയുണ്ടായി. 1510 അദ്ദേഹം ചാതുർമാസം രംഗനാഥ ക്ഷേത്രത്തിൽ ചെലവഴിക്കുകയുണ്ടായി. സൗത്ത് ഇന്ത്യയിൽ അല്ലെ. വെങ്കടഭട്ടിന്റെ വീട്ടിലൊക്കെ നിന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ പിതാവിന്റെ വീട് അല്ലെ. അവിടുന്ന് ഗോപാൽ ഭട്ട് ഗോസ്വാമി മഹാപ്രഭുവിന്റെ കാര്യം ലഭിക്കുകയുണ്ടായി. 1511 അദ്ദേഹം ജഗന്നാഥപുരിയിൽ തിരികെ എത്തുകയുണ്ടായി. 1514 ബംഗാളിലേക്ക് യാത്ര ചെയ്ത് രൂപ സനാതന ഗോസ്വാമിമാരെ കണ്ടുമുട്ടുകയുണ്ടായി. 1515 ശാന്തിപൂർ വഴി പുരിയിലേക്ക് മടങ്ങുകയുണ്ടായി. പിന്നീട് വൃന്ദാവനത്തിലേക്ക് യാത്ര ആരംഭിക്കുകയുണ്ടായി.
1516 29ാമത്തെ വയസ്സിൽ അദ്ദേഹം അലഹബാദിലേക്ക് യാത്ര ചെയ്യുവാനായി വൃന്ദാവനത്തിൽ നിന്നും മടങ്ങുകയുണ്ടായി. രൂപഗോസ്വാമിയെ കണ്ടുമുട്ടുകയുണ്ടായി. 1516 അദ്ദേഹം രൂപഗോസ്വാമിയെ വൃന്ദാവനത്തിലേക്ക് അയക്കുകയും ബനാറസിലേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. 1516 അദ്ദേഹം പുരിയിലേക്ക് മടങ്ങിയെത്തുകയും അവസാനത്തെ 17 വർഷം അവിടെ തന്നെ സ്ഥിരം വസിക്കുകയും ചെയ്തു. 1516 മുതൽ 1522 വരെ അദ്ദേഹം പുരിയിൽ നിന്നുകൊണ്ട് സജീവമായി പ്രചരണം നടത്തുകയുണ്ടായി. 1517 31ാമത്തെ വയസ്സിൽ രൂപഗോസ്വാമി വൃന്ദാവനത്തിൽ നിന്നും സന്ദർശനം നടത്തി. ശേഷം സനാതന ഗോസ്വാമി സന്ദർശനം നടത്തുകയുണ്ടായി. 1517 ജൂലൈയിൽ രഘുനാഥ് ഗോസ്വാമി കുടുംബത്തിൽ നിന്ന് മോചിതനാവുകയും പുരിയിലേക്ക് പോകുകയും. 1518 മാർച്ചിൽ 32ാമത്തെ വയസ്സിൽ സനാതന ഗോസ്വാമിയെ വൃന്ദാവനത്തിലേക്ക് അയക്കുകയും വല്ലഭാചാര്യൻ സന്ദർശനം നടത്തുകയും ചെയ്യുകയുണ്ടായി. 1520 34ാമത്തെ വയസ്സിൽ ഹരിദാസ് താക്കൂറിന്റെ തിരോഭാവ ഉത്സവം നടത്തുകയുണ്ടായി. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഹരിദാസ് താക്കൂർ. മഹാപ്രഭുവിന് അത്രയും പ്രിയമാണ്. ജഗന്നാഥ ഭഗവാന്റെ മഹാപ്രസാദം എല്ലാ ദിവസവും ഹരിദാസ് താക്കൂറിന് നൽകുമായിരുന്നു. ഹരിദാസ് താക്കൂർ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു. അല്ലെ, അപ്പൊ അവസാന കാലഘട്ടത്തിൽ കഴിയാഞ്ഞിട്ടും ആ 3 ലക്ഷം തവണ നാമം ജപിക്കാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് ഇവിടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു കുറെ നിർബന്ധിക്കുകയെങ്കിലും അങ്ങ് ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിപ്പിച്ച് പോകുന്നതിന് പിന്നെ എനിക്ക് പോകണമെന്ന് പറയും. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അതുപ്രകാരം നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കയ്യിലെടുത്തുകൊണ്ട് സങ്കീർത്തനം ചെയ്ത് അല്ലെ ശ്രീകൃഷ്ണ ചൈതന്യം വിളിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകളിലേക്ക് ഇടുന്നുകൊണ്ട് ഹരിദാസ് താക്കൂർ ഇവിടുത്തെ ലീലകള് അവസാനിപ്പിക്കേണ്ടത്. നമ്മൾ പറഞ്ഞ ഹരിദാസ് താക്കൂർ എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ഹരിദാസ് താക്കൂറായിട്ട് പറയുന്നത്. 1532 46ാമത്തെ വയസ്സിൽ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടുള്ള വിരഹം വർദ്ധിക്കുകയുണ്ടായി. 1533 47 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവിടെ ലീലകൾ അവസാനിപ്പിച്ചു പോവുകയുണ്ടായി. തോട്ട ഗോപിനാഥ ക്ഷേത്രത്തിൽ ഭഗവാനിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. തോട്ട ഗോപിനാഥിന്റെ ആ പാദത്തിന്റെ അവിടത്തേക്ക് പോവുകയുണ്ടായി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജഗന്നാഥപുരിയിൽ ജഗന്നാഥ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം ലീലകൾ അതുപോലെ അവിടെയുള്ള ആ മഹാതീർത്ഥത്തിലേക്ക് സമുദ്രത്തിലേക്ക് നടന്നിട്ടുണ്ടായി. അങ്ങനെ ധാരാളം ആ ലീലകളായിട്ട് പറയുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ചു പോവുകയുണ്ടായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നതാണ് അല്ലെ. ആർക്കും എന്താ പറയാ, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തു അല്ലെ, ആരാണ് യോഗ്യൻ ആരാണ് അയോഗ്യൻ എന്ന് നോക്കാതെ സകലർക്കും എല്ലാവർക്കും കാരുണ്യം നൽകുന്നതാണ് ശ്രീചൈതന്യ മഹാപ്രഭു. പിന്നെ സന്ധ്യ വരെ ഉപവാസമാണ്. പറ്റുന്നവരൊക്കെ അത് എടുക്കുക കേട്ടോ. 7 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക് ചെയ്യാം. ചന്ദ്രോദയം വരികയാണ്. ആയി അല്ലെ, 8:20 ഇത് ഞാനിപ്പോ എടുത്തിട്ടുള്ള കുറെ ഭാഗങ്ങള് ശ്രീമദ് ഭാഗവതത്തിന്റെ 1ാം സ്കന്ധത്തിന്റെ അവതാരികയിലുള്ളതാണ്. നിങ്ങൾക്ക് അത് ശ്രീമദ് ഭാഗവതം 1ാം സ്കന്ധം ഉള്ളവർക്കൊക്കെ അത് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാം. ചൈതന്യ ചരിതാമൃതം ഉള്ളവരൊക്കെ ചൈതന്യ ചരിതാമൃതത്തിൽ നിന്ന് അതിനെ സംബന്ധിക്കുന്ന ലീലകളെ കുറിച്ചിട്ടൊക്കെ വായിക്കുക. ഓക്കെ, ആദ്യ ലീലയൊക്കെ അതിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ സമയക്കുറവ് പോലെ കുറച്ച് എടുക്കുന്നേക്കും. അപ്പൊ ഇന്ന് ടെമ്പിളിലും വൈകിട്ട് അഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരതിയൊക്കെ അതൊക്കെ എല്ലാവരും പങ്കെടുക്കുക. ഓഫ്ലൈനിൽ വരാൻ പറ്റുന്നവർ വരുക, ഓൺലൈനിൽ കാണാൻ പറ്റുന്നവർ അതുകൊണ്ട് കാണുക. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മഹാപ്രഭു की जय. गौर पूर्णिमा जय. हरे कृष्ण. प्रभुपाद की जय. महाराज की जय. ഇന്നത്തെ ഭാഗങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ വംശകൽപതരൂപ കൃപാസിദ്ധ്യ പരിധാനം വൈഷ്ണവ